ഹരേ കൃഷ്ണ. കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സാധിക്കുന്നുണ്ട് മാതാജി. തുടങ്ങാം അല്ലേ? ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് രണ്ടാമത്തെ അധ്യായമാണ്. അപ്പൊ അർജുനൻ എന്താ അവസ്ഥയിലാണ് നമ്മൾ ഒന്നാമത്തെ അധ്യായം അവസാനിപ്പിച്ചത്? ഗാണ്ഡീവൊക്കെ താഴെ ഇട്ടു അല്ലെ? യുദ്ധം ചെയ്യാൻ സാധ്യമല്ല, കാട്ടിൽ പോയാലും കൂടി കുഴപ്പമില്ല എന്നുള്ള ലെവലിലാണ് അർജുനൻ ഇരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നാണ്, രണ്ടാമത്തെ അധ്യായത്തിൽ നിന്നാണ് ശരിക്കും ഭഗവാൻ സംസാരിക്കാൻ തുടങ്ങുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിനെ ഗീതാ വിഷയ സംഗ്രഹം എന്നാണ് പറയുക. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മള് ഏത് യോഗങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഭഗവത്ഗീത പറയുന്ന പ്രധാനമായിട്ട് 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട് അല്ലെ? ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ. ആദ്യത്തെ 6 അധ്യായം എന്ത് യോഗാണ്? കർമ്മയോഗം. രണ്ടാമത്തെ ഭക്തിയോഗം. അവസാനത്തെ ജ്ഞാനയോഗം. അപ്പൊ ഇതിനെ കുറിച്ച് എല്ലാം ഒരു സംഗ്രഹമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട് ഈ രണ്ടാമത്തെ ചാപ്റ്ററിൽ. അതുകൊണ്ടാണ് ഗീതാ വിഷയ സംഗ്രഹം എന്ന് ഈ അധ്യായത്തിനെ പറയുന്നത്. അപ്പൊ ഈ രണ്ടാമത്തെ അധ്യായം പൂർണ്ണമായും വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഭഗവത്ഗീത ഒരുമാതിരി നമുക്ക് ഐഡിയ കിട്ടും എന്നുള്ളതാണ്. ഇവിടെ സഞ്ജയോവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിതം വാക്യം ഉവാച മധുസൂദനഃ. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. മധുസൂദനൻ എന്ന് ഭഗവാൻ പേര് വരാൻ എന്താ കാരണം? ഇന്നലെ നമ്മൾ പഠിച്ചുല്ലോ. ഹരേ കൃഷ്ണ. എന്താ കാരണം? മധു എന്ന അസുരനെ കൊന്നതുകൊണ്ട്. മധു എന്ന അസുരനെ കൊന്ന കാരണം കൊണ്ടാണ് മധുസൂദനൻ അല്ലെ? മാധവൻ എന്ന് പറയുമ്പോ ലക്ഷ്മി ദേവിയുടെ പതിയായത് കൊണ്ടാണ് മാധവൻ എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ വാക്കുകൾക്കും പ്രത്യേക അർത്ഥങ്ങളുണ്ട് കേട്ടോ ഭഗവാന്റെ പേരുകൾക്ക്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയാണ്, ഇങ്ങനെ കരുണാർത്ഥനായിട്ട് അശ്രുക്കളൊക്കെ പൊഴിച്ച് ഒന്നും ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇങ്ങനെ സംഭ്രമിച്ച് നിൽക്കുക എന്ന് പറയില്ലേ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നുള്ള ഒരു വിഷമത്തിൽ നിൽക്കുന്ന അർജുനനെ കണ്ടിട്ട് ഭഗവാൻ പറയാണ്. അപ്പൊ ഇപ്പോഴാണ് ഭഗവാൻ സംസാരിക്കാൻ തുടങ്ങുന്നത്. ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണീരുമെല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. ശാശ്വതാത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ശരിക്കും പറഞ്ഞാല് ഈ അനുകമ്പ എന്ന് പറയുന്നത് ഇപ്പൊ അർജുനന് ആരോടാണ് സഹതാപം തോന്നുന്നത് അല്ലെങ്കിൽ കാരുണ്യം തോന്നുന്നത്? തന്റെ ബന്ധുമിത്രാദികളോടാണ് അല്ലെ? തന്റെ ഗുരുജനങ്ങളോടാണ്. പക്ഷെ ആ ബന്ധങ്ങളൊക്കെ ഏതിനോടുള്ള ബന്ധാണ്? ശരിക്കും പറഞ്ഞാല് നമ്മുടെ ശരീരത്തിനോടുള്ള ബന്ധാണ് അല്ലെ? ശരീരത്തിനോടല്ലേ ഈ ബന്ധങ്ങൾ വരുന്നത്. കാരണം ഈ ജന്മം കഴിഞ്ഞാൽ, ഇപ്പൊ ഒരാൾ മരിച്ചു കഴിഞ്ഞാല് പിന്നെ അയാൾക്ക് എന്തെങ്കിലും അറിയുന്നുണ്ടോ? അയാളുടെ ബോഡി നമ്മൾ കത്തിച്ച് കളയുന്നു, അല്ലാന്നുണ്ടെങ്കിൽ കുഴിച്ചിട്ടാണ് ചെയ്യുന്നത് അല്ലെ? ആ സംഭവത്തിന് ശേഷം ആ ആത്മാവ് ആ ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ജന്മവുമായിട്ട് ഒരു ബന്ധവും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ചിത്രകേതുവിന്റെ കഥയുണ്ട്. ഒരുപാട് വിസ്തരിച്ചിട്ടൊന്നും നമ്മൾ പറയാൻ പറ്റില്ല കേട്ടോ. ചിത്രകേതുവിന്റെ കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ കഴിഞ്ഞ ക്ലാസ്സുകളിൽ? ഹരേ കൃഷ്ണ. പറഞ്ഞുണ്ടോ? ഇല്ല. ഓക്കെ. അപ്പൊ വേഗം പറയാട്ടോ, അധികം വിസ്തരിച്ചൊന്നും നമ്മൾ പറയില്ല. അപ്പൊ ചിത്രകേതു എന്ന് പറഞ്ഞ രാജാവ് എന്ന് പറയുന്നത് അതീവ ഭക്തനായിട്ടുള്ള ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിന് ഒരു പുത്രനില്ല.
പുത്രന്മാരില്ല, പുത്രികളും ഇല്ല, ആരുമില്ല, മക്കളില്ല. അപ്പോൾ ഒരുപാട് മാരേജ് കഴിക്കും. അങ്ങനെ മാറി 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 കുറെ ഭാര്യമാരുണ്ട്. പക്ഷെ ഏത് ഭാര്യമാരിലും ചിത്രകേതുവിന് കുട്ടികളുണ്ടാവില്ല. അങ്ങനെ വളരെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ഒരു ദിവ്യനായിട്ടുള്ള ഒരാൾ വരികയാണ് അവിടെ. വന്നിട്ട് ചോദിക്കും, എന്താണ് നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പൊ പറയും, എനിക്ക് ഇങ്ങനെ പുത്രന്മാരില്ല, എനിക്കൊരു പുത്രനെ വേണം, ഞങ്ങളുടെ രാജ്യം, എന്റെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ രാജ്യം ഭരിക്കാനായിട്ട് ആരുമില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു യജ്ഞമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് പ്രസാദമായിട്ട് കൊടുക്കും, പായസോ അങ്ങനെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, ഇത് കൊണ്ടുപോയി നിനക്ക് ആരിൽ നിന്നാണ് കുട്ടി വേണമെന്ന് നീ ആഗ്രഹിക്കുന്നത് അവരുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുക. അവർ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരിൽ നിനക്ക് കുട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ഓക്കെ. അപ്പൊ എന്നിട്ട് ഒരു ഭാര്യയുടെ അടുത്ത് കൊണ്ടുപോയി ഇത് കൊടുക്കും. അങ്ങനെ കുട്ടി ഉണ്ടാവും. ഓക്കെ. അപ്പൊ ഒരുപാട് ഭാര്യമാരുണ്ടെന്ന് ആലോചിക്കണം. അപ്പൊ കുട്ടി ഉണ്ടാവുമ്പോൾ ഒരു ആൺകുട്ടിയാണ്. അപ്പൊ ആ മഹർഷി പറയും, ആൺകുട്ടിയാണ് ജനിക്കുക, ആ കുട്ടിക്ക് വന്നിട്ട് ഹർഷശോകൻ എന്നുള്ള പേര് കൊടുക്കണം. എന്താണെന്നുണ്ടെങ്കിൽ ആ കുട്ടി നിനക്ക് ദുഃഖവും സന്തോഷവും ഒരുപോലെ തരും, സന്തോഷവും ദുഃഖവും ഒരുപോലെ തരും, അവിടെ ഹർഷശോകൻ എന്ന് പേര് വെക്കണം എന്ന് പറയും. അതുപോലെ തന്നെ ആ കുട്ടി ജനിക്കും, അതിന്റെ പേരൊക്കെ വെക്കും ഹർഷശോകൻ എന്ന്. ഭയങ്കര സന്തോഷമാണ്. ഈ രാജാവ് അതിനുശേഷം ഈ ഭാര്യയുടെയും കുട്ടിയുടെയും അടുത്തുനിന്ന് മാറില്ല. കാരണം ഒരുപാട് ആഗ്രഹിച്ചിട്ട് കിട്ടിയതാണ് അല്ലെ, അത് കാരണം. അപ്പൊ മറ്റ് ഭാര്യമാർക്കെല്ലാം അസൂയയായിട്ട് ആ കുട്ടിയെ പോയസം കൊടുത്തിട്ട്, വിഷം കൊടുത്ത് കൊന്നുകളയാണ് ചെയ്യുന്നത്. അപ്പൊ വളരെ ചെറിയ കുട്ടിയാണ്. അപ്പൊ ഒരുപാട് ഇങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവിടേക്ക് നാരദനും വേറെ ഒരു മഹർഷിയും കൂടിയിട്ട് വരികയാണ് കേട്ടോ. ആ മഹർഷി വന്നു കഴിഞ്ഞിട്ട് എന്താണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ, അവർ എന്തിനാണ് നീ ഇങ്ങനെ മൃഗങ്ങളെ പോലെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കാണ്. കുട്ടി മരിച്ചുല്ലോ, സങ്കടമാണ്. അപ്പോ ആ രാജാവ് പറയും, എനിക്ക് എങ്ങനെയെങ്കിലും ഈ കുട്ടിയെ ഒന്ന് ജീവിപ്പിച്ച് തരണം, എനിക്ക് ആകെക്കൂടിയുണ്ട്, ഞാൻ എത്ര ആഗ്രഹിച്ച് കിട്ടിയതാണ് എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് ഞാൻ ഡീപ്പായിട്ട് കഥയിൽ പോകുന്നില്ല, അതിന്റെ മാറ്റർ മാത്രമാണ് കേട്ടോ പറയണേ. അപ്പൊ അത് കഴിഞ്ഞ് ഈ കുട്ടിയെ അവർ ജീവിപ്പിച്ചു കൊടുക്കുകയാണ്. അംഗീര മഹർഷിയാണ് കൂടെ വരുന്നത്. അംഗീര മഹർഷിയും നാരദനുമാണ് വരുന്നത്. അപ്പൊ അവര് എന്നിട്ട് ജീവിപ്പിക്കും, കുട്ടിയെ ജീവിപ്പിച്ച് അപ്പൊ കുട്ടി ഇങ്ങനെ വളരെ സന്തോഷമായിരിക്കും ആർക്ക്, രാജാവിന്. അപ്പൊ രാജാവ് ഇങ്ങനെ മോനെ എന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊഞ്ചിക്കാനായിട്ട് ചെല്ലുകയാണ്. അപ്പോ ഈ കുട്ടി ചോദിക്കുകയാണ്, നാരദരോട് ചോദിക്കുകയാണ്, അവരോട് മഹർഷിമാരോട് ചോദിക്കുകയാണ്, ഇവരെന്തുകൊണ്ടാണ് എന്നെ മോനെ എന്ന് വിളിക്കുന്നത്? ഏത് ജന്മത്തിലാണ് ഇവരെന്റെ അച്ഛനായിരുന്നത് എന്നാലോചിച്ച് നോക്കും. അധികമായിട്ടില്ല അല്ലെ, ഒരു അരമണിക്കൂറിനുള്ളിലാണ് ഇവർ വരുന്നത്. ഈ കുട്ടി മരിച്ചിട്ട് കുട്ടിയുടെ ദേഹം പോലും അവിടെ നിന്ന് മാറ്റിയിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഇവർ വരുന്നുണ്ട്, ജീവനും കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ കുട്ടി ചോദിക്കുകയാണ്, ഏത് ജന്മത്തിലാണ് ഇവരെ ഞാൻ ഓർക്കുന്നില്ലല്ലോ, എനിക്ക് ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഒരുപാട് അച്ഛനും അമ്മയും ഉണ്ടായിട്ടുണ്ട്, അപ്പൊ ഏത് ജന്മത്തിലാണ് ഇവരെന്റെ അച്ഛനായിരുന്നത് അമ്മയായിരുന്നത് എന്ന് ചോദിക്കുകയാണ്. മനസ്സിലാവുണ്ടോ പറയണത്? അപ്പൊ അത്രയേ ഉള്ളൂ. നമ്മളുടെ ആ ശരീരത്തിൽ നിന്ന് നമ്മുടെ ആത്മാവ് പോകുന്നതോട് കൂടിയിട്ട് ഇവരെ ഒന്നും നമ്മൾക്ക് തിരിച്ചൊരു ജീവൻ കിട്ടിയാലും കൂടി ഇവരെ ഓർക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. അത്രയും ഉള്ളൂ നമ്മളുടെ ബന്ധങ്ങൾ എന്നുള്ളതാണ്. അപ്പൊ എന്താണ് പറയുന്നത്? അപ്പൊ ഭൗതികമായിട്ടുള്ള ഈ അനുകമ്പയും വിലാപവും കണ്ണുനീരും എല്ലാം എന്തിനോടുള്ളതാണ്? ആത്മാവിനെ കുറിച്ച് അജ്ഞതയുള്ള ആൾക്കാർക്കാണ് വരിക. ശരിക്കും ആത്മാവിനെയാണ് നമ്മൾ വിലമതിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ശാശ്വതാത്മാവിനോടുള്ള അനുകമ്പയാണ്. അപ്പൊ നമ്മളൊക്കെ ആരോടാണ് സ്നേഹം വരേണ്ടത്? നമ്മുടെ ദേഹത്തിനോടല്ല, ദേഹം കൊണ്ട് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള ബന്ധങ്ങളോടും അല്ല. ആരോടാണ് വേണ്ടത്? ഹരേ കൃഷ്ണ. ആത്മാവിനോട്. അതായത് നമ്മൾ എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവാണ്, ഈ ശരീരമല്ല. അതിനോടാണ്, ആ ആത്മാവിനോടാണ് അനുകമ്പ വേണ്ടത് എന്ന് പറയുകയാണ്. മധുസൂദന, പണ്ട് മധു എന്ന രാക്ഷസനെ ഭഗവാൻ കൃഷ്ണൻ കൊന്നിട്ടുണ്ട്. ഇപ്പോൾ അർജുനന് വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള ഓരോന്നും അല്ലെ, കാമ, ക്രോധ, ലോഭ, മോഹ, ഇതെല്ലാ കാര്യങ്ങളും എന്താണ്? അസുരന്മാരാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ വ്യാമോഹം എന്നുള്ള അസുരനെ നശിപ്പിക്കണം എന്നുള്ളതാണ്. അതായത് വ്യാമോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ബുദ്ധി പ്രവർത്തിക്കുന്നില്ല എന്നാണ് അർത്ഥം അതിന്റെ. അതുകൊണ്ടാണ് അർജുനന് തോന്നുന്നത് ഇവരെല്ലാം കൊല്ലാൻ പാടില്ല, പറഞ്ഞ അവരോടൊക്കെ സങ്കടം തോന്നുന്നത് എന്നാണ്. അവരില്ലെങ്കിൽ ഞങ്ങൾക്ക് രാജ്യം കിട്ടിയിട്ട് എന്താ കാര്യം എന്നൊക്കെയാണല്ലേ അർജുനൻ പറയുന്നത്. അപ്പൊ ആ തടസ്സമായി നിൽക്കുന്ന ശരിക്കും എന്താണ് ചെയ്യേണ്ടത് എന്ന് അർജുനൻ അറിയുന്നില്ല എന്നുള്ളതാണ്. എന്തും ചെയ്യണോ വേണ്ടയോ, തെറ്റാണോ ശരിയാണോ എന്നുള്ളത്. അപ്പൊ അതാണ് വ്യാമോഹം എന്ന് പറയുന്നത്. ആ വ്യാമോഹത്തിനെ ആർക്കാണ് നശിപ്പിക്കാൻ പറ്റുക? അസുരന്മാരെ എല്ലാം നശിപ്പിക്കുന്ന ആ ഭഗവാനാണ് സാധിക്കുക അല്ലെ. അതുകൊണ്ടാണ് മധുസൂദനൻ എന്ന വാക്ക് ഇവിടെ ഭഗവാന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരം അർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇത് ഒട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അപ്പൊ ഭഗവാൻ എന്നിട്ട് പറയാണ് അർജുനനോട്, പ്രിയപ്പെട്ട അർജുന,
എന്താണ് നിനക്ക് എവിടെ നിന്നാണ്, നീ എത്ര നല്ല ഒരു കുടുംബത്തിൽ ജനിച്ചാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ ബന്ധത്തിലാണ് അല്ലേ. അർജുനന്റെ അച്ഛൻ, അല്ല സോറി, ഭഗവാന്റെ അച്ഛൻ എന്ന് പറയുന്നത് വസുദേവർ. വസുദേവരുടെ സിസ്റ്ററും മകനാണ് ആര്, അർജുനൻ എന്ന് പറയുന്നത് അല്ലേ. മരുമകനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ആ ഒരു സിബ്ലിങ്സ് മാരിയാണ് അല്ലെ, അവരുള്ളത് കസിൻസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അതുകൊണ്ട് എന്താണ് പറയുന്നത്, നിങ്ങൾ എങ്ങനെയാണ് നിനക്ക് ഈ മാലിന്യം വന്നു പെട്ടത്, ജീവിതത്തിന്റെ മൂല്യം, ഈ ജീവിതത്തിന്റെ മൂല്യം എന്താണെന്ന് യഥാർത്ഥത്തിൽ അറിയുന്ന ഒരാൾക്ക് തൊട്ടും യോജിച്ചതല്ല എന്ന് പറയാണ്. അപ്പൊ യഥാർത്ഥത്തില് അർജുനൻ എന്ന് പറയുന്നത് ഭഗവാന്റെ സുഹൃത്താണ്. അതുപോലെ തന്നെ വിവേചന ബുദ്ധിയുള്ള ഒരാളാണ് അർജുനൻ. അർജുനൻ ഒരു ശുദ്ധ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ തെറ്റും ശരിയും ശരിക്കും തിരിച്ചറിയാനുള്ള ഒരു കഴിവ് അർജുനൻ ഉള്ളതാണ്. പക്ഷെ എന്നിട്ട് പോലും ഇതെല്ലാം അറിഞ്ഞിട്ടും എങ്ങനെയാണ് ഇങ്ങനെ പെരുമാറാൻ സാധിക്കുക? അപ്പൊ ഇത്തരം പെരുമാറ്റം ഒരു ക്ഷത്രിയന് യോജിച്ചതല്ല. അപ്പൊ ഇത് എവിടേക്കാണ് കൊണ്ടുപോവുക? അകീർത്തിയിലേക്ക്. ഇപ്പൊ അതെന്തുകൊണ്ടാണ് പറയുന്നത് അകീർത്തിയിലേക്കാണ് നയിക്കുക എന്ന് പറയുന്നത്? കാരണം എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മള് എല്ലാ ആൾക്കാരും ബഹുമാനിക്കുന്ന ഒരാളാണ് അല്ലെ അർജുനൻ എന്ന് പറയുന്നത്. അപ്പൊ അർജുനനെ പറ്റിയിട്ട് എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്. അർജുനനാണ് ഈ യുദ്ധം ജയിക്കാൻ പോകുന്നത്, ശസ്ത്രവിദ്യ അത്രയും നന്നായിട്ട് അറിയുന്ന ഒരാളാണ്, പാണ്ഡവർ അർജുനനിൽ ആണ് ജയിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ധാരണയിലാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ അർജുനൻ പറയാണ്, ഇല്ല ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് യുദ്ധത്തിൽ നിന്ന് പിന്മാറുമ്പോ അവിടെ ബാക്കിയുള്ള ആൾക്കാർ എന്താണ് വിചാരിക്കുക അർജുനനെ പറ്റിയിട്ട്? ഹരേ കൃഷ്ണ, ഏകദേശം എന്തായിരിക്കും വിചാരിക്കുന്നുണ്ടാവുക? എന്താ വിചാരിക്കുക? അർജുനന് യുദ്ധം ചെയ്യാൻ പേടിയാണെന്ന്. പേടിയാണെന്ന്, ഭീരുമായിട്ട് പോവാന്നേ പറയുള്ളൂ. അർജുനനും അവരോടൊക്കെ എന്താണ് സ്നേഹമാണ്, അവരെയൊക്കെ കൊല്ലാൻ സങ്കടാണെന്നൊന്നും ആരുടെ ഉള്ളിലും വരില്ല. കണ്ടില്ലേ, ഇത്ര വലിയ പട കണ്ടു കഴിഞ്ഞപ്പോ അർജുനൻ എന്താ പേടിച്ചോടി. ഭീഷ്മരി ഇന്ദ്രോണരൊക്കെ മുമ്പിൽ കണ്ടോടി. ഇത്രയേ ഉള്ളൂ അർജുനന്റെ ശൗര്യം എന്ന് പറയുന്നത് എന്നാണ് പറയുക അല്ലെ. അപ്പൊ ഇത് അകീർത്തിയിലേക്കാണ് നയിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ഒന്നും നിനക്ക് നേടാനായിട്ട് സാധിക്കില്ല, നല്ല പേരൊന്നും കിട്ടില്ല നീ വിചാരിക്കണ മാതിരി എന്ന് പറയാണ് ഭഗവാൻ. പരമസത്യത്തെ അറിയുന്നവൻ അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ 3 ഭാവങ്ങളാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. ആദ്യത്തെ എന്താണ്? ബ്രഹ്മജ്യോതി എന്നുള്ള ഒരു ഭാവമാണ്. ആ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഭഗവാനെ എന്ത് രീതിയിലാണ് അവർ കാണുന്നത്? അവ്യക്തിഗത രൂപത്തിലാണ്. അതായത് ഭഗവാൻ ഒരു വ്യക്തിയല്ല, ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഈ ബ്രഹ്മജ്യോതിയിൽ വിശ്വസിക്കുന്നത്. അതാണ് ആദ്യത്തെ ഭാവം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഭാവം എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ മനസ്സിൽ എല്ലാവരുടെ ഹൃദയത്തിലും ഏത് രൂപത്തിലാണ് ഭഗവാൻ ഉള്ളത്? ചതുർബാഹു രൂപത്തിൽ അല്ലെ, 4 കൈകളുള്ള വിഷ്ണു രൂപത്തിലാണ്. ആ വിഷ്ണു രൂപത്തിലുള്ള ഭഗവാന്റെ രൂപത്തിനെയാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. ഇനി ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? ശ്യാമസുന്ദര ത്രിഭംഗ രൂപമാണ്. ആ ഓടക്കുഴൽ കയ്യിലുള്ള ഭഗവാന്റെ 2 കൈകളുള്ള രൂപമാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത്. അതാണ് ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ 3 ഭാവങ്ങളാണ് ഉള്ളത്. ഒന്ന് ബ്രഹ്മം എന്ന് പറയുന്നതാണ് ഭഗവാന്റെ മേലെയുള്ള ആ പ്രകാശ വലയം എന്ന് പറയുന്നത്. ആ പ്രകാശമാണ് നമ്മൾക്ക് സൂര്യനിൽ കൂടി പ്രകാശം തരുന്നത് ഈ ഭൗതിക ലോകത്തിലൊക്കെ. അതാണ് ബ്രഹ്മം. ഈ പരമാത്മാവ് എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലുള്ള വിഷ്ണു രൂപത്തിലുള്ള ഭഗവാനാണ്. പിന്നെ ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? ത്രിഭംഗ ശ്യാമസുന്ദര രൂപം എന്നാണ് പറയുക. ശരിക്കും പറഞ്ഞാല് ആ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം നമ്മൾ കാണുന്നത് അല്ലെ, കൃഷ്ണൻ എന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ കാണുന്ന രൂപമാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്നാണ് പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു അല്ലെ, എന്താണ് പരമാത്മാവും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ പറഞ്ഞില്ലേ. പരമാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആരായിട്ടാണ് വരിക? ഒരു ഓഫീസ് സെറ്റപ്പ് മാതിരിയാണ്. അതായത് എല്ലാം കവചകുണ്ടലങ്ങളൊക്കെ ധരിച്ച് എപ്പോ വേണമെങ്കിലും യുദ്ധം ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുള്ള ഒരു ഭഗവാനാണ് നമ്മൾ കാണുന്നത്. അതായത് ഒരമ്മ ടീച്ചർ ആവുന്ന പോലെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഇതിനു മുമ്പത്തെ ക്ലാസ്സിൽ. ഇനി അത് യഥാർത്ഥത്തിൽ അമ്മ എന്നുള്ള രൂപം എവിടെയാണുള്ളത്? വീട്ടിലാണ് ഉണ്ടാവുക അല്ലെ. ആ രൂപമാണ് വൃന്ദാവനത്തിലെ ഭഗവാൻ എന്നുള്ള രൂപം. ആ ഭഗവാനാണ് യഥാർത്ഥത്തിലുള്ള ഭഗവാൻ എന്ന് പറയുന്നത്. അവിടേക്കാണ് നമ്മൾക്ക് എത്തേണ്ടത്, അവിടെയാണ് രസങ്ങളുള്ളത്, ഭഗവാനെ നമ്മൾക്ക് സേവിക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ്. ഇനി സൂര്യപ്രകാശം, സൂര്യോപരിതലം, സൂര്യഗ്രഹം എന്നിങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ 3 ദിവ്യഭാവങ്ങളെ ഉപമിക്കാം. ഇതറിയാലോ അല്ലെ. സൂര്യപ്രകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സൂര്യപ്രകാശം കാണുമ്പോൾ നമുക്ക് അറിയാം ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ നമുക്ക് വെളിച്ചം വന്നു, നമുക്ക് എല്ലാം നമ്മുടെ കണ്ണുകൾ കൊണ്ട് വ്യക്തമായി കാണാൻ സാധിക്കും എന്ന് പറയുമ്പോൾ നമ്മൾ തീരുമാനിച്ചു എന്താണ്? സൂര്യൻ വന്നു അല്ലെ. അതാണ്. അപ്പൊ ആ വെളിച്ചത്തിനെയാണ് നമ്മൾ സൂര്യനായിട്ട് കാണുന്നത്. അതുപോലെ എപ്പോഴാണ് നമുക്ക് സൂര്യനെ യഥാർത്ഥത്തിൽ കാണുക? ഡിസ്ക് രൂപത്തില്. ഒന്നിലോ രാവിലെ ആ ഉദയ സമയത്തോ അല്ലെങ്കിൽ അസ്തമന സമയത്തോ നമ്മൾ കാണുമ്പോൾ നമുക്ക് അറിയാം ഈ പ്രകാശം മാത്രമല്ല അതിന്റെ പിന്നില് സൂര്യനൊരു രൂപമുണ്ട് എന്നുള്ളത് മനസ്സിലാവും. അതിന്റെ പക്ഷെ അത് വ്യക്തമായിട്ടുള്ള രൂപമാണോ? അല്ല.
അത് കഴിഞ്ഞ് സൂര്യന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാലാണ് സൂര്യ ഭഗവാനായിട്ട് എങ്ങനെയാണ് സൂര്യ ഭഗവാൻ ഉള്ളത് എന്ന് നമ്മൾക്ക് അറിയുന്നത് അല്ലെ. അതാണ് ഈ 3 ദിവ്യഭാവം. ഇതുപോലെ തന്നെയാണ് ഭഗവാന്റെ 3 ഭാവങ്ങൾ എന്നാണ് പറയുന്നത്. ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നത്. ഇനി ഭഗവാനെ എന്തൊക്കെയാണ് ഷഡ് ഐശ്വര്യങ്ങളാണ് ഉള്ളത് അല്ലെ. സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷനാണ് ആര്? ഭഗവാൻ. എന്തൊക്കെയാണ്? സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഇതാണ് ഷഡൈശ്വര്യങ്ങൾ. ഈ ഭഗവാൻ എന്നുള്ള പേര് ശരിക്കും കൊടുത്തത് ആരാണ്? പരാശര മുനിയാണ്. പരാശര മുനിയാണ് ഭഗവാൻ എന്നുള്ളൊരു നിർവചനം കൊടുത്തത്. ഭഗവാൻ എന്നുള്ള പേര് വന്നത് പരാശര മുനിയിൽ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് ഷഡൈശ്വര്യങ്ങളാണ് ഭഗവാനുള്ളത്. അത് പൂർണ്ണമായിട്ട് പരിപൂർണമായിട്ടുള്ളതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഇനി ക്ലൈബ്യം സ്മഗമപ്പാർത്ത നൈതത്തൊയ്യൂപപത്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ട പരം തപ. ഹേ പാർത്ത, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഭഗവാൻ പാർത്ത എന്ന് പറഞ്ഞ ആരാണ്? അർജുനനാണ്. പൃഥയുടെ മകൻ എന്നുള്ളത് കൊണ്ടാണ് പാർത്ത എന്ന് വന്നിട്ടുള്ളത് കേട്ടോ. പൃഥ എന്ന് പറഞ്ഞാൽ കുന്തി ദേവിയാണ്. അപ്പം തരംതാണ് ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനം. അപ്പൊ പറയാണ്, അപ്പൊ എന്തുകൊണ്ടാണ് പാർത്ത എന്ന് വിളിക്കുന്നത്? പൃഥ കുന്തി ദേവിയുടെ മകനാണ് അല്ലെ. അത്രയും പേര് കേട്ട രാജകുടുംബാണ് അവരുടെ. അപ്പൊ അങ്ങനത്തെ ഒരു കുടുംബത്തിൽ നിന്ന് അവര് മുൻഗാമികളായിട്ടുള്ള ആൾക്കാരൊക്കെ അത്രയും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ് അല്ലെ. അപ്പൊ അങ്ങനത്തെ ഒരു രാജകുടുംബത്തിൽ ജനിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് അമ്മയ്ക്ക് മോശമാണ്, അവരുടെ രാജവംശത്തിന് മോശമാണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ശത്രുക്കളെ ജയിക്കുന്നവനെ. അപ്പൊ ഇതുവരെ എന്തായാലും ശത്രുഞ്ജയനാണ് ആര്? അർജുനൻ. ഇതുവരെ എല്ലാ യുദ്ധങ്ങളിലും ജയിച്ച് എല്ലാ ശത്രുക്കളെയും നശിപ്പിച്ചവനാണ്. അങ്ങനെ പേര് ഉള്ള ഒരു ആൾക്ക് ഇത് യോജിച്ചതാണോ? ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. പറയാണ്, ഇത് നിനക്ക് ചേരുന്നതല്ല, ക്ഷത്രിയന് ഒട്ടും ചേർന്നതല്ല. ഒരു യുദ്ധം ചെയ്യാൻ വന്നു നിന്ന് കഴിഞ്ഞിട്ട് മറ്റുള്ള മുമ്പിലത്തെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞിട്ട് യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറയുന്നത് ഏത് കാരണങ്ങൾ കൊണ്ട് ആണെന്നുണ്ടെങ്കിലും വളരെ മോശമാണ്. അത് നിന്റെ ഹൃദയ ദൗർബല്യത്തെയാണ് കാണിക്കുന്നത് എന്ന് പറയുകയാണ് ഇവിടെ ഭഗവാൻ. പാർത്ഥൻ പൃഥയുടെ പുത്രൻ. കൃഷ്ണന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയാണ് പൃഥ അഥവാ കുന്തി. കൃഷ്ണനുമായി അർജുനന് രക്തബന്ധമുണ്ട്. പേരിന് മാത്രമുള്ള ക്ഷത്രിയരും ബ്രാഹ്മണരും സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അർജുനനെ അങ്ങനെ ആ പൈതൃക ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവനായി കാണാൻ കൃഷ്ണൻ ഇഷ്ടപ്പെട്ടില്ല. കണ്ടോ, നമ്മൾക്കൊരു കുടുംബ പാരമ്പര്യം ഉണ്ടെങ്കിൽ, ഇപ്പൊ നമ്മള് ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു വീട്ടിലത്തെ വീട്ടും പേര് എന്നൊക്കെ പറയില്ലേ നമ്മളുടെ, അങ്ങനത്തെ ഒരു വീട്ടിലത്തെ ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ലൈറ്റ് ആയിട്ട് തെറ്റ് ചെയ്യുമ്പോഴോ, ഓ നിങ്ങളുടെ അച്ഛൻ ഇത്രയും നല്ല ഒരാളായിരുന്നു, നിങ്ങളുടെ അമ്മാവൻ ഇങ്ങനെയായിരുന്നു, എങ്ങനെയാ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ചോദ്യം എന്തായാലും വരും അല്ലേ. അതുപോലെയാണ്. അപ്പോൾ നമ്മൾക്ക് ആ ഒരു ബാധ്യതയുണ്ട്. നമ്മളുടെ കുടുംബത്തിന്റെ എന്താ പറയാ അന്തസ് നിലനിർത്തുന്നത്. അപ്പൊ ഇവിടെ അർജുനോട് അത് ചൂണ്ടിക്കാണിക്കുകയാണ് ഇവിടെ ഭഗവാൻ. കഥം ഭീഷ്മാമഹം സംഘേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോസ്യാമി പൂജാർഹാവരിസൂദന. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും. അപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോ അർജുനൻ തിരിച്ച് ഭഗവാനോട് പറയുകയാണ്, എന്നാൽ ശത്രുനാശകനായ അല്ലയോ, ഇപ്പം അങ്ങേക്ക് അറിയാലോ മധുസൂദനാണ് എല്ലാ അസുരന്മാരെയും അത്രയും അസുരന്മാരെ വധിച്ചിട്ടുണ്ട് അല്ലെ ഭഗവാൻ. അപ്പം അങ്ങേ ശത്രുക്കളെ മുഴുവൻ നശിപ്പിക്കുന്ന പോലെ അല്ലേ അങ്ങ്. അപ്പം അങ്ങേക്ക് അറിഞ്ഞുകൂടെ? ശരിക്കും പറഞ്ഞാൽ ഈ ഭീഷ്മരും ദ്രോണരൊക്കെ ആരാണ്? പൂജാർഹരാണ്. അവര് പൂജിക്കാണ് വേണ്ടത്. കാരണം നമ്മള് അവരുടെ ശിഷ്യന്മാരാണെന്നുണ്ടെങ്കിൽ ശിഷ്യന്മാര് ഒരു ഗുരുവിനെ എങ്ങനെയാ കാണുക? ഭഗവാന് തുല്യമായിട്ടാണ് കാണുക അല്ലെ. ഭഗവാന് നമ്മൾ എന്താണ് ചെയ്യുന്നത്? പൂജിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പൂജാർഹരായിട്ടുള്ള ഭീഷ്മരെയും ദ്രോണരെയും പോലെയുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കുക? ശരിക്കും അവര് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്തേക്കുന്നത് ആരാണ്? ധൃതരാഷ്ട്രരൊക്കെ അല്ലേ. ഗുരുജനങ്ങളോട് വാക് സമരത്തിൽ പോലും ഏർപ്പെടരുത് എന്നതാണ് സാമാന്യ മര്യാദ. ഇപ്പൊ ഒരു ഗുരുവിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഭൗതിക ലോകത്താണെങ്കിലും നമ്മളെ പഠിപ്പിച്ച ഒരു ടീച്ചറോ അവരെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് എഴുന്നേറ്റ് ബഹുമാനം കൊടുക്കും അല്ലെ. അവരോട് അത്രയും മര്യാദയോട് കൂടിയിട്ടാണ് നമ്മൾ സംസാരിക്കുക. അപ്പൊ അവരോട് അനാവശ്യമായിട്ട് നമ്മൾ പറയൂ നിങ്ങൾ എന്താ അങ്ങനെ ചെയ്യണമെന്നൊക്കെ നമ്മൾ ചോദിക്കോ? ഇല്ല. വളരെ എളിമയോട് കൂടിയിട്ടാണ് നമ്മൾ സംസാരിക്കുക അല്ലെ. അപ്പൊ സാമാന്യ മര്യാദ എന്ന് പറയുന്നത് എന്താണ്? അവരോട് വാക് സമരത്തിൽ പോലും ഒരു എതിർത്ത് പോലും അവരോട് സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നിട്ടാണോ പിന്നെ യുദ്ധം ചെയ്ത് കൊല്ലുക എന്ന് പറയുന്നത്? തന്റെ പിതാമഹനായ ഉഗ്രസേനെയോ ഗുരുവായ സാന്ദീപനി മുനിയെയോ എതിർക്കുവാൻ കൃഷ്ണൻ തുനിയുമോ? അപ്പൊ ഇത് എങ്ങനെയാ ചോദിക്കണേ? ഇപ്പം അങ്ങയ്ക്കുമില്ലേ തന്റെ പിതാമഹനായിട്ടുള്ള ഉഗ്രസേനുണ്ട്. ഉഗ്രസേനന്റെ അടുത്ത് പോയി യുദ്ധം ചെയ്യണം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ സാധിക്കുമോ കൃഷ്ണ? അതുപോലെ തന്നെയല്ലേ സാന്ദീപനി മുനിയോട് സാന്ദീപനി മുനിക്ക് എന്താണ് ഗുരുദക്ഷിണ കൊടുത്തത് ഭഗവാൻ?
ആ മകന്റെ കണ്ണുകളുടെ കാഴ്ചശക്തി തിരിച്ചു കൊടുത്തു അല്ലെ? അത്രയാണ്. അങ്ങനെയാണ് സാധാരണ ഗുരുദക്ഷിണ കൊടുക്കുക. ഇവിടെ ഗുരുദക്ഷിണ എന്ന് പറയുന്നത് എന്താണ്? അവരെ കൊല്ലാനാണ് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് ശരിയാണോ എന്നുള്ളതാണ് അർജുനൻ ചോദിക്കുന്ന വാദമുഖങ്ങള്. ഗുരൂന ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമഭീഹലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ പുഞ്ചീയ ഭോഗാൻ രുതിരപ്രതിക്താൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് അർജുനൻ? ഇവരെയൊക്കെ ഞാൻ കൊന്നു എന്ന് വിചാരിക്കൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾക്കൊരു രാജ്യം കിട്ടി എന്ന് തന്നെ വിചാരിക്കുക. എന്റെ കൈകൾ മുഴുവൻ അവരുടെ രക്തം കൊണ്ട് പുരണ്ടമാരിയല്ലേ ഉണ്ടാവുക. അപ്പം അങ്ങനെ ഒരു രാജ്യം കിട്ടിയിട്ട് എന്താണ് കാര്യം എന്നുള്ളതാണ്. എന്ത് സുഖമാണെന്നുണ്ടെങ്കിലും എന്താണ്, അവരെ കൊന്നിട്ടല്ലേ എനിക്ക് കിട്ടിയത്, അവരെ കൊന്നിട്ടല്ലേ എനിക്ക് കിട്ടിയത് എന്നുള്ളത് എപ്പോഴും ആ ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും അല്ലെ? അത് വേണോ? അത് അങ്ങനെ ഒരു രാജ്യം നമ്മൾക്ക് ആവശ്യമുണ്ടോ എന്നുള്ളതാണ് അർജുനന്റെ ചോദ്യം. അപ്പൊ ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് ഗുരുജനങ്ങള്. പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടി അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നമ്മൾക്ക് ആ രാജ്യം കിട്ടുമ്പോൾ നമ്മൾക്ക് അതിനെല്ലാം സന്തോഷിക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം ചെയ്യുന്നവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കുക. അപ്പൊ വൈദിക നിയമങ്ങൾ അനുസരിച്ച് എങ്ങനത്തെ ഗുരുവിനെയാണ് ഉപേക്ഷിക്കാൻ പറ്റുക? ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. അപ്പൊ ഇവിടെ ആരാണ്? ദ്രോണരെ വധിക്കുന്നത് കൊണ്ട് തെറ്റില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? അവരെന്താ ചെയ്തത്? അവരെന്തുകൊണ്ടാണ് ഇവരുടെ പക്ഷത്ത് നിൽക്കുന്നത്? ദുര്യോധനന്റെ പക്ഷത്ത് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയത് കൊണ്ട് അയാളുടെ പക്ഷത്ത് ചേരാൻ ബാധ്യസ്ഥരായി. കാരണം അവരാണ് ഇവരെ സംരക്ഷിച്ചിരുന്നത് അല്ലെ? എന്താണ്, അവർക്ക് ജീവിക്കാനുള്ള വക, അതായത് അവർ ഫാമിലിക്കുള്ള എല്ലാ ചെലവുകളും നടത്തുന്നത് ആരാണ്? ദുര്യോധന്റെ ഫാമിലിയാണ്. അവരാണല്ലോ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നിരുന്നത്. ശരിക്കും ഇവരുടെ രാജ്യമാണെങ്കിൽ ഭരിച്ചുകൊണ്ടിരുന്നത് ആരാണ്? ദുര്യോധനും ധൃതരാഷ്ട്രരുമാണ് അല്ലെ? അപ്പൊ അവരാണ് ഇവരെ നോക്കിക്കൊണ്ടിരുന്നിരുന്നത്. അവരുടെ എല്ലാ ചെലവുകളും നടത്തിക്കൊണ്ടിരുന്നത് ആരാണ്? ദുര്യോധനാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ പക്ഷത്ത് ചേരാനായിട്ട് ബാധ്യസ്ഥരായത്. അപ്പൊ സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായി അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടി എന്തിനാണ്? നീതിയുടെ സ്ഥാനത്താണ് ഒരു ഗുരു നിൽക്കേണ്ടത് എന്നാണ്. അപ്പൊ ശരിക്കും സത്യമാരുടെ ഭാഗത്താണുള്ളത്? ഹരേ കൃഷ്ണ. പാണ്ഡവരുടെ ഭാഗത്താണ് അല്ലെ? അത് ഭീഷ്മർക്കും അറിയാം, ദ്രോണർക്കും അറിയാം. അപ്പൊ ഇങ്ങനെ അവർ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കൂടി തെറ്റ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ട കടമ ആർക്കുണ്ട്? ഗുരുവിനുണ്ട് അല്ലെ? തന്റെ ശിഷ്യന്മാർ തെറ്റ് ചെയ്യുമ്പോൾ കാണിച്ചു കൊടുക്കണം. അപ്പൊ ദ്രോണര് ദുര്യോധനോട് പറഞ്ഞിട്ടുണ്ടാവണം എന്തെന്ന്? തെറ്റാണ് ദുര്യോധന ചെയ്യുന്നത്, ഞങ്ങൾ നിങ്ങളുടെ പക്ഷത്ത് നിൽക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവണം. അത് ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഈ സാഹചര്യത്തിൽ അവർ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. അതുകൊണ്ട് അവരുടെ നേരെ യുദ്ധം ചെയ്യുന്നത് കൊണ്ടോ അവരെ വധിക്കുന്നത് കൊണ്ടോ തെറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഒരു ഗുരുവിനെ എപ്പോഴാണ് ഉപേക്ഷിക്കാൻ സാധിക്കുക നമ്മൾക്ക്? വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം എന്നാണ് പറയുന്നത്. നൈതതിത്മകതരന്നോ ഗരീയോ യദ്വാ ജയേമ യദിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജിജീവിഷാമ തേ അവസ്ഥിത പ്രമുഖേതാർത്ഥരാഷ്ട്രാഹ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിന് നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ ഇപ്പൊ അർജുനൻ പറയാണ്, എനിക്കറിയില്ല അവരെ കൊല്ലണോ, കൊന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ജയിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ തോൽക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർ ജയിക്കും അല്ലെ? ഇത് ഏതാണ് നല്ലതെന്ന് എനിക്കറിയില്ല. ധൃതരാഷ്ട്രപുത്രന്മാരെന്ന് പറയുന്നത് എന്തൊക്കെ അവർ അക്രമികളാണെന്നുണ്ടെങ്കിലും എന്തൊക്കെ തെറ്റ് ചെയ്തു കഴിഞ്ഞാലും ഞങ്ങളുടെ സഹോദരന്മാരല്ലേ, ഞങ്ങളുടെ സ്വന്തല്ലേ. അപ്പം അവരെ കൊന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? അതും അനിയന്മാരുടെ സ്ഥാനത്താണ് അധികം പേരും വരുന്നത് അല്ലെ? അർജുനേക്കാളൊക്കെ താഴെയായിട്ടാണ് നിറയെ പേര് വരിക. അപ്പോ എന്താണ് അങ്ങനെ അനിയന്മാരെയൊക്കെ കൊന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? അങ്ങനെ ഒരു രാജ്യം കിട്ടിയിട്ട് എന്താണ് കാര്യം? എങ്കിലും പക്ഷെ അവരുടെ മനോഭാവം എന്താണ്? അവരെന്തിനും റെഡി ആയിട്ടാണ്. അവർക്ക് ചേട്ടന്മാരാണോ ബന്ധുക്കളാണോ അങ്ങനത്തെ ചിന്തകളൊന്നും ഇല്ലാണ്ട് എങ്ങനെ യുദ്ധത്തിന് തയ്യാറായിട്ട് മുമ്പിൽ വന്ന് നിൽക്കുകയാണ് എന്ന് പറയാണ് അർജുനൻ. എങ്ങനെയാണ് അവർക്ക് ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ യുദ്ധം ചെയ്യാനായിട്ട് വന്ന് നിൽക്കണത്? എന്നെ കൊണ്ട് അത് സാധിക്കുന്നില്ല. അവരെങ്ങനെയാണ് ഇത്ര ധൈര്യമായിട്ട് എന്റെ മുമ്പിൽ വന്ന് നിൽക്കണേന്ന് എനിക്ക് പറയാൻ അറിയില്ല എന്ന് പറയാണ് അർജുനൻ ഇവിടെ. അർജുനൻ മഹാനായ ഒരു ഭഗവത് ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയും സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനുമാണെന്നും
വ്യക്തമാകുന്നുണ്ട്. രാജകുടുംബത്തിൽ പിറന്നവനാണെങ്കിലും താൻ ഭിക്ഷാടനത്താൽ ജീവിച്ചു കൊള്ളാമെന്ന നിലപാട് അദ്ദേഹത്തിന്റെ നിസ്സംഗതയെ വെളിപ്പെടുത്തുന്നു. അപ്പൊ അർജുനന്റെ ചില നല്ല ഗുണങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്താണ് രാജകുടുംബത്തിൽ പിറന്നവനാണ്, നമ്മൾക്ക് അവകാശമുണ്ട്. പക്ഷെ ഇത്രയും രക്തം ഒഴുക്കിക്കൊണ്ട് ഒരു യുദ്ധം ചെയ്തിട്ട് ഈ രാജ്യം നമ്മൾക്ക് വേണ്ട എന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിനോട് ഒരുപാട് ആഗ്രഹങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാവുന്നുണ്ട് അല്ലെ. ഇപ്പോൾ നമ്മൾക്ക് ആഗ്രഹമുള്ള സാധനങ്ങൾ എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും സാധിക്കണം, ആരെ കൊന്നിട്ടായാലും വേണ്ടില്ല എന്നുള്ള മാരത്തെ ഒരു ചിന്ത ഉണ്ടാവും. പക്ഷെ നിസ്സംഗനാണ് അർജുനൻ. അർജുനൻ എന്താണ് ഓക്കെ, രാജ്യം കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. ഇത്രയും കാലം അവർ 12 കൊല്ലം 13 കൊല്ലം എവിടെയായിരുന്നു? വനത്തിലായിരുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനോട് പ്രത്യേക ആഗ്രഹങ്ങളൊന്നും അവർക്കില്ല. പക്ഷെ ധർമ്മത്തിന് വേണ്ടിയിട്ട് എന്നുള്ള ലെവൽ വരുമ്പോൾ അവർ അവകാശമാണ് അത്, അതിനുവേണ്ടി ഒരു യുദ്ധം ചെയ്യണം എന്നുള്ളത് ഒരു ക്ഷത്രിയന്റെ കടമയാണ് എന്നുള്ളത് മാത്രമേ അവിടെ കാണുന്നുള്ളൂ അർജുനൻ. അപ്പൊ തനിക്ക് രാജ്യം കിട്ടാൻ വേണ്ടി, താൻ സുഖിക്കാൻ വേണ്ടി രാജ്യം വേണമെന്ന് ഒരിക്കലും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. തന്റെ ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടിച്ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂട്ടുന്നു. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവ്വതാ യോഗ്യനാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാകുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരാള്, അപ്പം അർജുനൻ യുദ്ധം ചെയ്യുകയാണെങ്കിലും എനിക്ക് രാജ്യം വേണം എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ടല്ല. എന്തുകൊണ്ടാണ്? ഒരു ക്ഷത്രിയന്റെ കടമ എന്നുള്ള ലെവലിലാണ് അർജുനൻ യുദ്ധം ചെയ്യാൻ പോകുന്നത്. മാത്രവുമല്ല അർജുനൻ എപ്പോഴും അത്രയും ശുദ്ധഭക്തനായതുകൊണ്ട് എപ്പോഴും ഭഗവാൻ ഇഷ്ടങ്ങൾക്കാണ് മുൻതൂക്കം നൽകുക അല്ലെ. അതുകൊണ്ട് തന്നെ അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവ്വതാ യോഗ്യനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കാർപ്പണ്യദോഷോപഹത സ്വഭാവക പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതാഃ യത്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്നം. ഈ അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് ഇപ്പൊ നമ്മൾ വായിച്ചത് കേട്ടോ. കാർപ്പണ്യദോഷോപഹത സ്വഭാവക എന്നുള്ളത്. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചത് എന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ ഇവിടെ അർജുനൻ എന്താണ് പറയുന്നത്? എനിക്ക് സത്യം പറഞ്ഞാല് ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അവരെ കൊല്ലണമെന്നോ യുദ്ധം ചെയ്യാനോ എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് അറിയുന്നില്ല ഭഗവാനെ കൃഷ്ണ. അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്താണ് ശരി തെറ്റ് എന്നുള്ളത് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. അപ്പൊ ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ തൊട്ട് അർജുനൻ ആരായിട്ട് മാറുകയാണ്? ഹരേ കൃഷ്ണ. ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ നിന്ന്, ഒരു അനിയൻ എന്നുള്ള നിലയിൽ നിന്ന് മാറി ആരായിട്ട് മാറുന്നു? ഒരു ശിഷ്യനായിട്ട് മാറുകയാണ്, ഗുരുവായിട്ട് അംഗീകരിക്കുകയാണ് ഭഗവാനെ. അപ്പൊ ദയവായി ഉപദേശം തന്നാലും. അപ്പൊ നമ്മൾക്ക് എന്താണ്, നമ്മളുടെ മനോഭാവം ഇതുപോലെ ആയിരിക്കണം. നമ്മളുടെ ലൈഫിലും ഒരുപാട് ഘട്ടങ്ങൾ ഇതുപോലെ വരാം. ഒരു കാര്യം ചെയ്യണോ വേണ്ടേ എന്നുള്ള സംശയം വരുന്ന ഒരുപാട് സന്ദർഭങ്ങൾ അല്ലെ. തെറ്റാണോ ശരിയാണോ എന്നറിയാത്ത ഒരുപാട് സന്ദർഭങ്ങൾ നമ്മളുടെ ഓരോരുത്തരുടെയും ലൈഫിൽ വന്നു പോവാറുണ്ട്. ആ സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാനെ ആശ്രയിക്കണം, അല്ലെങ്കിൽ ഒരു ഗുരുവിനെ ആശ്രയിക്കണം. അറിയുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ ഉപദേശം സ്വീകരിക്കണം. കാരണം നമ്മൾക്ക് ചെയ്യാം എന്നുള്ള ഒരു അഹങ്കാരം വിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എനിക്ക് യുദ്ധം ചെയ്യാൻ തോന്നുന്നില്ല, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അർജുനൻ പോവുകയല്ല ചെയ്യുന്നത്. എന്താണ് ശരി, എന്താണ് തെറ്റെന്ന് എനിക്ക് അറിയുന്നില്ല ഭഗവാനെ, എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയാണ്. ആ ഒരു മനോഭാവം, വിധേയത്വം നമ്മൾക്ക് എപ്പോഴും ഉണ്ടാവണം. എല്ലാം നമ്മൾ ചിന്തിക്കുന്നത് പെർഫെക്റ്റ് ആവണമെന്നില്ല. അതുകൊണ്ട് അറിയുന്ന ആളുടെ ഒരു സഹായം എപ്പോഴും നമ്മളുടെ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിലൊക്കെ ഒരു ഗുരു എന്ന് പറയുന്നത് അത്രയും അധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണെന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവണം. അപ്പൊ ഇനിയാണ് ഭഗവാൻ ഗുരുവിന്റെ സ്ഥാനമായിട്ട് ഏറ്റെടുക്കുന്നത്. ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിവുള്ള വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ മനുഷ്യൻ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകം ത്യജിക്കുന്നവൻ കൃപണനാണ്. മനസ്സിലാവുണ്ടോ പറയുന്നത്? നമ്മൾക്ക് ആശ്രയിക്കാൻ നമ്മൾക്ക് ഭഗവത്ഗീത തന്നിട്ടുണ്ട്, ഭാഗവതം തന്നിട്ടുണ്ട്. ഭഗവാനെ നമ്മൾ മനസ്സിൽ വിളിക്കാം, നാമം ചൊല്ലാം. നാമം ചൊല്ലുമ്പോൾ തന്നെ ഉള്ളിലുള്ള ചൈത്യഗുരു എന്നാണ് പറയുക ഭഗവാനെ. നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാരൂപത്തിലുള്ള ഭഗവാനെ ചൈത്യഗുരു, ഗുരുവിന്റെ സ്ഥാനത്താണ് ഭഗവാനുള്ളത്. ചൈത്യഗുരുവായിട്ട് ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരും എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തത്. ആദ്യം നമ്മുടെ അഹങ്കാരം കളഞ്ഞ് എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാനിൽ ശരണം പ്രാപിക്കണം. അത്ര മാത്രമേ വേണ്ടൂ. അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് ശരിയാണ് തോന്നി നമ്മൾ ചെയ്യുന്നു. അങ്ങനെ എന്താ പറയാ, ട്രയൽ ആൻഡ് എറർ മെത്തേഡ് എന്ന് പറയില്ലേ. ഇത് ശരിയാണോ തെറ്റാണോ, നടക്കോ വർക്കൗട്ട് ആവോ എന്നാൽ ചെയ്ത് ചില സമയത്ത് എന്തുണ്ടാവും? ചിലപ്പോ അത് നന്നായിട്ട് അവസാനിക്കും. ചില സമയത്ത് എന്തുണ്ടാവും? വീണ്ടും മറുപടിയും വീണ്ടും തെറ്റുകളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക.
നമ്മളുടെ സ്വന്തം ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും. അപ്പൊ അതാണ് പട്ടികളെയും പൂച്ചകളെയും പോലെയാണ് നമ്മുടെ ജീവിതം ത്യജിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ എന്താ പറയണത്? കൃപണൻ. അതായത് നമ്മൾക്ക് ഒരു മനുഷ്യജീവിതം ലഭിച്ചിട്ടുണ്ട്, നമ്മൾക്ക് വിവേചന ബുദ്ധി ഭഗവാൻ തന്നിട്ടുണ്ട്, ആരെ ആശ്രയിക്കണം ആരെ ആശ്രയിക്കേണ്ട എന്നുള്ളത്. അപ്പൊ അതിനുള്ള വിവേക ബുദ്ധി നമ്മൾ കാണിച്ചു കഴിഞ്ഞിട്ട് ഒരു മനുഷ്യജന്മത്തിനെ സാർത്ഥകമാക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ ഒരിക്കലും ഒരു മൃഗതുല്യമായിട്ട് ജീവിക്കരുത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവനാണ് കൃപണൻ. അതായത് അവിടെ അറ്റാച്ച്മെന്റ് ആണ് കൂടുതൽ അല്ലെ. സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണനെ സ്വയം സമർപ്പിക്കുന്നു. ഗുരുവും ശിഷ്യനുമായുള്ള സംഭാഷണം ഗൗരവമുറ്റതാണ്. അപ്പൊ ഇനിയാണ് ഒരു ഗുരു ശിഷ്യ രീതിയിലാണ് ഇനി ഭഗവത്ഗീത മുന്നേറാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. നഹി പ്രപശ്യാമി മമാപനുദ്യ അച്ചോകമുച്ചോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവസപത്നം വൃത്തം രാജ്യം സുരാണാം അഭിചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പദ് സമൃദ്ധവും എതിരാളികളില്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടെയുമുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കുകയില്ല. ഇവിടെ എന്താണ് അർജുനൻ പറയുന്നത്? 3 ലോകങ്ങളിലും അതായത് സ്വർഗത്തിന്റെ അധിപതി ആരാണ്? ഇന്ദ്രനാണ് അല്ലെ. ഒരു ഇന്ദ്ര പദവി എനിക്ക് തരാമെന്ന് പറഞ്ഞാലും, ഈ 3 ലോകത്തിന് നിങ്ങൾ അധിപതിയാണ് എന്ന് പറഞ്ഞാലും, ഇത് മുഴുവൻ എനിക്ക് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാനായിട്ട് സാധിക്കില്ല. ഇവരെ കൊന്നിട്ടാണ് എനിക്കത് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതുകൊണ്ട് എനിക്കത് വേണ്ട, എനിക്കതിന് താല്പര്യമില്ല എന്ന് പറയാണ്. എതിരാളികളില്ലാത്തത് അല്ലെ, ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടു കൂടെയുള്ളത്. ഇപ്പൊ ഈ യുദ്ധം കഴിഞ്ഞു കഴിയുമ്പോൾ യുധിഷ്ഠിരന് ഇന്ദ്രപദവി, ഇന്ദ്രന് തുല്യമായിട്ടുള്ള പദവിയാണ് എന്നാണ് പറയുന്നത് തീർച്ചയായിട്ടും. അപ്പൊ അത്തരം ഒരു പദവി തരാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത്രയും ആൾക്കാരെ മുഴുവൻ കൊന്നു കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു രാജ്യം എനിക്ക് വേണ്ട, എനിക്ക് ആ ദുഃഖം സഹിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ് അർജുനൻ. ജീവിതത്തിലെ ചുട്ടുനേറ്റുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായമില്ലാതെ സാധിക്കുന്നതല്ല. തീർച്ചയായിട്ടും നമ്മൾക്ക് അതുകൊണ്ടാണ് ഈ ഭഗവത്ഗീത, ഭാഗവതം എല്ലാം പ്രസക്തമാകുന്നത്. നമ്മുടെ ഓരോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ നമ്മൾക്ക് തരികയാണ്. കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാകാതെ ആർക്കും വിശ്വാസ്യനായ ഒരു ആത്മീയ ഗുരുവാകാൻ സാധിക്കുകയില്ല. ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിങ്ങനെ ഭൗതിക ജീവിത സംബന്ധികളായ പ്രശ്നങ്ങളൊന്നും ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാവുന്നതല്ല. നമ്മൾക്ക് ഒരിക്കലും കീഴടക്കാൻ സാധിക്കാത്ത നമ്മുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ലോകത്ത് ഭൗതിക ജീവിതത്തിൽ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ജനനം, വാർദ്ധക്യം, എന്താണ്? ഹരേ കൃഷ്ണ. രോഗം, മരണം. രോഗം, മരണം. ഒരാൾക്കും വാർദ്ധക്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല അല്ലെ. ഒരാൾക്ക് രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. രോഗം വരാത്ത ആരെങ്കിലും ഉണ്ടോ ഈ ലോകത്ത്? ഇല്ല. എന്തായാലും ജനിച്ചാൽ മരിക്കണം. അതുപോലെ തന്നെയാണ് മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ജനിക്കും എന്നുള്ളതും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മളുടെ ധനാർജനം കൊണ്ട് നമുക്ക് ഒരുപാട് സമ്പത്ത് ഒക്കെ ഉണ്ടാക്കി, എനിക്ക് അത്രയും വലിയ വീടാണ്, എനിക്ക് ഇപ്പൊ ചൂടുകാലത്ത് എനിക്ക് AC ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും ഈ കാര്യങ്ങൾ കൊണ്ടൊന്നും മരണത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, വാർദ്ധക്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല, രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല അല്ലെ. സഞ്ജയ ഉവാച ഏവം ഉക്ത്വാ ഹൃഷീകേശം ഗുഡാകേശ പരം തപ നയോസ്യ ഇതി ഗോവിന്ദ ഉക്ത്വാ തുഷ്ണീം ബഭൂവഃ. സഞ്ജയൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ, ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. ഗോവിന്ദൻ എന്ന് പറഞ്ഞത് ആരാണ്? ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും സന്തോഷം പ്രദാനം ചെയ്യുന്നവനാണ് അല്ലേ ഗോവിന്ദൻ. അപ്പൊ പറയും എല്ലാവർക്കും സന്തോഷം കൊടുക്കുന്നതല്ലേ ഭഗവാനെ നീ, മീൻസ് കൃഷ്ണ. അപ്പൊ എന്നിട്ട് എന്നോട് യുദ്ധം ചെയ്ത് എന്നെ ദുഃഖിപ്പിക്കാനാണ് പോകുന്നത് എന്ന് ചോദിക്കുകയാണ് അർജുനൻ. ഗോവിന്ദ, ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് പറയാണ്. സഞ്ജയനാണ് പറയുന്നത്, ധൃതരാഷ്ട്രോട് പറയുന്നതായിട്ട്. അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നു എന്നറിയുമ്പോൾ ധൃതരാഷ്ട്രർക്ക് വലിയ സന്തോഷമായിരുന്നിരിക്കണം. എന്നാൽ സഞ്ജയൻ അദ്ദേഹത്തെ പരന്തപ, ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്ന പദപ്രയോഗം കൊണ്ട് നിരാശപ്പെടുത്തി. ഇവിടെ കണ്ടോ, ഇവിടെ എന്താ പറയുന്നത്? ഗുഡാകേശ പരംതപ. എങ്ങനത്തെ ഒരാളാണ്? ശത്രുക്കളെ എപ്പോഴും നശിപ്പിക്കുന്നവനാണ് ഗുഡാകേശൻ. അപ്പോ ഇപ്പൊ യുദ്ധം ചെയ്യുന്നില്ല അർജുനൻ എന്ന് പറയുന്നത് കൊണ്ടൊന്നും സന്തോഷിക്കേണ്ട ധൃതരാഷ്ട്രേ എന്ന് പറയാണ് ഇൻഡയറക്റ്റ് ആയിട്ട്. മനസ്സിലാവുണ്ടോ? കാരണം അത്ര എളുപ്പമൊന്നുമല്ല, ഈ അങ്ങനെ പെട്ടെന്നൊന്നും യുദ്ധം ചെയ്യാണ്ടിരിക്കില്ല അർജുനൻ എന്നുള്ളത് ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു ഹിന്റ് കൊടുക്കുകയാണ്. തമുവാച ഹൃഷീകേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർ മധ്യേ വിഷീദന്തമിതം വച. അല്ലയോ ഭാരത. അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ശ്രീ ഭഗവാൻ ഇനി അടുത്ത ശ്ലോകമാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ഇത് പറഞ്ഞു എന്നാണ്. ഇപ്പൊ ഇനി ഭഗവാൻ സംസാരിക്കാൻ തുടങ്ങുകയാണ്.
എന്താണ് പറയുന്നത്? സുഹൃത്തുക്കളാകയാൽ ഇരുവരും ഒരേ നിലയിലുള്ളവരാണ്. ഒരാൾ സ്വമേധയാ മറ്റേയാളുടെ ശിഷ്യനായി. സ്നേഹിതൻ ശിഷ്യനായതോർത്താണ് കൃഷ്ണൻ മന്ദഹസിച്ചത്. അല്ലെങ്കിലും ഭഗവാൻ ഇപ്പോഴും മന്ദഹാസാണ് അല്ലേ? മനോഹരമായിട്ടുള്ള വശ്യമായിട്ടുള്ള മന്ദഹാസാണ്. അപ്പൊ എന്താണ് ഇപ്പോഴാണ് ഇതുവരെയ്ക്കും സുഹൃത്ത് എന്നുള്ളതിൽ നീ വാപ്പോ എന്ന് പറഞ്ഞിരുന്ന അർജുനൻ ഇപ്പൊ എന്താ പറയുന്നത്? ഞാൻ എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കൂ, എന്നെ ഉപദേശിക്കൂ എന്ന് പറയാണ്. അത് ഓർത്തിട്ടാണ് ഭഗവാൻ മന്ദഹസിച്ചത് എന്നാണ് പറയുന്നത്. ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം സ്വീകരിക്കുകയും ആചാര്യൻ ശിഷ്യനോടെന്ന പോലെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതുവരെയ്ക്കും അർജുനനെ ഒരു സുഹൃത്തായിട്ട് ട്രീറ്റ് ചെയ്തിട്ടാണ് ഭഗവാൻ സംസാരിച്ചിരുന്നത്. പക്ഷെ ഇനി എങ്ങനെയാണ്? ഗുരുതുല്യനായിട്ട് ഗുരുവായിട്ടാണ് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. ശിഷ്യനോട് എന്നുള്ള പോലെയാണ്. ആ ഒരു അറ്റ്മോസ്ഫിയർ മാറി അല്ലെ? ഇവിടെ ശ്രീ ഭഗവാനുവാച, ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് കേട്ടോ. അശോച്യാൻ അൻവശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ കഥാസൂന അകഥാസൂംശ്ച നാനുശോചന്തി പണ്ഡിതാഹ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നു എങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. ഇവിടെ എന്താ പറയുന്നത്? നീ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നല്ല വിവരത്തിൽ സംസാരിക്കുന്ന മാതിരിയാണ്. കാരണം ഓരോ പോയിന്റായിട്ട് കറക്റ്റ് ആയിട്ടാണ് പറയുന്നത് അല്ലേ? കാരണം അവര് എങ്ങനെയാണ് ഗുരുതുല്യരാണ്, അവരെയാണ് എങ്ങനെയാണ് ഞാൻ കൊല്ലുക. അപ്പൊ അങ്ങനെ ഒരു രാജ്യം കിട്ടിക്കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ ദുഃഖമല്ലേ ഉണ്ടാവുള്ളൂ. ഇവരെയൊക്കെ വന്ന് എല്ലാം വളരെ എന്താണ് ചിന്തിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്തോ ഒളറുക എന്ന് പറയില്ലേ നമ്മള്, ഒരു ബോധലിയാണ് സംസാരിക്കുക എന്നല്ല ചെയ്യുന്നത്. വളരെ കൃത്യമായിട്ടാണ് സംസാരിക്കുന്നത് അല്ലെ? അങ്ങനെയാണെന്നുണ്ടെങ്കിലും എന്താണ് പറയുന്നത്? ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുന്നു. നീ പറയുന്ന കാര്യങ്ങളൊക്കെ ദുഃഖിക്കേണ്ട കാര്യങ്ങളല്ല അർജുന. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായ കാര്യങ്ങൾക്കാണ് നീ ദുഃഖിക്കുന്നത് എന്ന് പറയാണ്. ബുദ്ധിമാന്മാർ അപ്പൊ എന്താണ്? ശരിക്കും ബുദ്ധിയുള്ള ആൾക്കാര് ജീവിക്കുന്ന ആൾക്കാരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല. കാരണം എന്താണ്? കാരണം യഥാർത്ഥത്തിൽ നമ്മൾ മരിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഇനി അടുത്തത് പറയാൻ പോകുന്നത്. ജീവിക്കുന്നവരെ കുറിച്ച് ദുഃഖിക്കാരൻ എന്താ വെച്ചാൽ എല്ലാവർക്കും മരണമുണ്ട്. മരണത്തിൽ നിന്ന് ആരെങ്കിലും രക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ? ഇല്ല. അപ്പൊ ജീവിക്കുന്നവരെ കുറിച്ച് ദുഃഖിച്ചിട്ട് എന്താ കാര്യം? അതുപോലെ തന്നെ മരിച്ചവരെ കുറിച്ചോ? മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും ഒരു ജന്മമുണ്ട്, അവർ വീണ്ടും ജനിക്കും. അപ്പൊ അവര് അടുത്തൊരു ജന്മത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ അതൊരു അവസാനമല്ല. മനസ്സിലാവുണ്ടോ? അപ്പം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവസാനിക്കുന്നില്ല. ജന്മം വീണ്ടും നമ്മൾ തുടരുന്നുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് അതിനെക്കുറിച്ചും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ബുദ്ധിമാന്മാര് ദുഃഖിക്കാറില്ല എന്ന് പറയാണ്. അറിവ് എന്ന പദാർത്ഥത്തിനെയും ജീവാത്മാവിനെയും രണ്ടിനെയും നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായങ്ങളിൽ വിശദീകരിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അറിവ്, ഞാനെന്ന് പറയുന്നത് ശരിക്കും എന്താണ്? നമ്മളുടെ ആത്മാവ്, നമ്മൾ എന്ന് പറയുന്നത് ആത്മാവാണ്. അതുപോലെ തന്നെ നമ്മളുടെ കൂടെ ആരുണ്ട്? ഭഗവാനുണ്ട്, നിയന്താവായ പരമപുരുഷൻ ഉണ്ട് എന്നുള്ള ആ അറിവുണ്ടല്ലോ. ആ അറിവുള്ള ആൾക്കാരെയാണ് എന്തെന്ന് പറയുന്ന അറിവുള്ള ആൾക്കാർ എന്ന് പറയുന്നത്. അങ്ങനത്തെ ആൾക്കാരാണ് എന്ത്? ജനിക്കുന്നവരെ കുറിച്ചോ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ ദുഃഖിക്കാത്തത്. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ശരീരം. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. ഇതറിഞ്ഞ വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. അപ്പൊ ആരാണ് വിജ്ഞാനി? ഹരേ കൃഷ്ണ. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ആരാണ് വിജ്ഞാനി? ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാൻ വിധിക്കപ്പെട്ടുള്ളതാണ് ശരീരം. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. ഈ ശരീരം നശിച്ചു പോകുമ്പോ എപ്പോ വേണമെങ്കിൽ നശിച്ചു പോകുന്ന ഒരു ശരീരത്തിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണേന്ന് ആലോചിക്കൂ. ഒന്ന്, അപ്പൊ അതിന്റെ ഉള്ളിലത്തെ ആത്മാവിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നില്ല. അങ്ങനത്തെ ആൾക്കാര് ആണ് ബുദ്ധിയില്ലാത്ത ആൾക്കാരെന്ന് പറയുന്നത്. എന്നാൽ ഈ ശരീരം നശിച്ചു പോകും, അതിനുള്ളിലുള്ള ആത്മാവാണ് ശാശ്വതമായിട്ടുള്ളത്. അപ്പൊ ആത്മാവിനെയാണ് നമ്മൾ പോഷിപ്പിക്കേണ്ടത്, ആത്മാവിന് വേണ്ടിയിട്ടാണ് നമ്മൾ പണിയെടുക്കേണ്ടത് എന്നറിയുന്ന വ്യക്തിയാണ് ആര്? വിജ്ഞാനി എന്ന് പറയുന്നത്. നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപാഹ നൈവാന ഭവിഷ്യാമഹ സർവേ വയമതപരം. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേയില്ല. അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരെല്ലാവരും എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാവുന്നില്ല. ഇത് അത്രയും നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു ശ്ലോകമാണ്. അപ്പൊ നമ്മൾക്ക് അറിയാമല്ലേ? ഇപ്പൊ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് പല കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറയുമ്പോൾ പറയും അപ്പം ഇങ്ങനെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് നമ്മളിത് ചെയ്യാൻ പാടില്ല എന്ന്. അപ്പൊ നമ്മളോട് പറയുമ്പോൾ നമ്മൾ അതിന് എങ്ങനെയാണ് നമ്മൾ മറുപടി പറയാറ്? അധികം സമയത്തും പറയാ ഇതിനൊക്കെ വല്ല പ്രൂഫ് ഉണ്ടോ? മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജനിക്കുന്നുള്ളതിന് എന്താ ഉറപ്പ്? നമ്മൾ ചോദിക്കാറുണ്ടോ ഇല്ലയോ? ഹരേ കൃഷ്ണ. ആരെങ്കിലും ചോദിക്കാറുണ്ടോ? കാരണം ഇതിനെല്ലാം വല്ല പ്രൂഫ് ഉണ്ടോ? എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? കാരണം എവിടെയാണ് ഇപ്പൊ ഇതിന് ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് ജന്മങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. ഇനി അടുത്തതും ഒരുപാട് ജന്മങ്ങൾ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്?
നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? അവർ ഇങ്ങനെ ചിലപ്പോൾ ചീത്ത കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയും, ദാ ഇങ്ങനെയൊക്കെ പുരാണങ്ങളിൽ എഴുതിയിട്ടുണ്ട്, ഇങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത തവണ നമ്മൾ പട്ടിയോ പൂച്ചയൊക്കെ ആയിട്ടാണ് കേട്ടോ ജനിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, മറ്റുള്ളവരെ നമ്മൾ ദ്രോഹിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, അത് അപ്പോഴല്ലേ നമ്മൾക്ക് ഓർമ്മയില്ലല്ലോ. നമ്മൾ അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ഓർമ്മയുണ്ടാവണ്ടേ? നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പം നമ്മൾക്ക് കഴിഞ്ഞ ജന്മങ്ങൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളെ കുറിച്ച് നമുക്ക് ഓർമ്മയില്ലല്ലോ. ഇനിയിപ്പോ അടുത്തൊരു ജന്മം ഉണ്ടെന്ന് പറയാൻ എങ്ങനെയാണ് നമുക്ക് പറയാൻ അങ്ങനെ സാധിക്കുക എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലെ? അതിനുള്ള ഉത്തരാണ് ഈ ശ്ലോകം. ഭഗവാൻ എന്താണ് പറയുന്നത് നമ്മളോട്? ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല, ഞാൻ എപ്പോഴും ഉണ്ടായിരുന്നു. അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു, എല്ലാവരും എപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? എന്തായാലും ഇപ്പൊ ഈ ജന്മത്തിൽ നമ്മൾ മരിക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ? അപ്പൊ നമ്മൾ എല്ലാ കാലത്തും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾക്ക് ഇതിനു മുമ്പ് ഒരുപാട് ജന്മങ്ങൾ ഉണ്ടായിരുന്നു എന്നല്ലേ അതാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഭഗവാൻ തന്നെ നമ്മളോട് പറയാണ്, നമ്മൾക്ക് ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇനിയും നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് അല്ല പോണെന്നുണ്ടെങ്കിൽ ഇനിയും എന്തുണ്ടാവും? ഒരുപാട് ജന്മങ്ങൾ ഉണ്ടാവും, ഒരിക്കലും നാം ആരും ഇല്ലാതാവുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ. ഭഗവാന്റെ സനാതന സുഹൃത്തായ അർജുനനും പോർനിലത്ത് ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാരും ശാശ്വത വ്യക്തികൾ തന്നെ. അവരാരും മുൻകാലത്ത് ജീവിക്കാത്തവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെടുന്നവരോ അല്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഭാവിയിലും നിലനിൽക്കും. അതിനാൽ ആരെക്കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഒരിക്കലും നമ്മൾ നശിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ തന്നെയാണ്. അർജുനനോട് എന്താ പറയുന്നത്? ഒരു ശരീരം നശിക്കുമ്പോ നമ്മൾ പൂർണ്ണമായി നശിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇതിനു മുമ്പ് ജന്മങ്ങൾ ഉണ്ടായിരുന്നു, നമ്മൾക്ക് ഇനിയും ജന്മങ്ങൾ ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതിൽ എല്ലാം ഞാൻ എന്ന് പറയുന്നത് എപ്പോഴുള്ള ആളാണ്. മനസ്സിലാവുണ്ടോ പറയണത്? ഹരേ കൃഷ്ണ. മനസ്സിലായി അല്ലെ? ഞാൻ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ഞാൻ എന്നുള്ള ആള് മരിക്കുന്നില്ല. അപ്പൊ മേലെയുള്ള ഈ ശരീരങ്ങൾ മാത്രമാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടോ? അതാണ്. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഭാവിയിൽ നിലനിൽക്കും. അതുകൊണ്ട് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ മേലത്തെ ഉടുപ്പിനെ കളഞ്ഞു കഴിഞ്ഞിട്ട് വേറൊരു ഉടുപ്പിനെ നമ്മൾ സ്വീകരിക്കുന്നു, വേറൊരു ഡ്രസ്സിനെ സ്വീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. ആത്മീയ വ്യക്തിത്വം ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഇത് ആർക്കാണ് മനസ്സിലാവുള്ളൂ? ഭക്തന്മാർക്ക് മനസ്സിലാവണം. ഭഗവാനെ വിശ്വാസമുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഇത് മനസ്സിലാവുള്ളൂ. അല്ലാത്തവരെന്താ വിചാരിക്കുക? നമ്മൾ സ്വയം ജനിച്ചതാണെങ്കിൽ അതിനുശേഷം ഒരു ജന്മമുണ്ട്, എങ്ങനെ ജന്മം ഉണ്ടാവാം എന്നുള്ളൊരു ചോദ്യം വരും. അതിന് ഉത്തരമില്ല. ആത്മാവുണ്ട്, ആ ആത്മാവാണ് ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നത് എന്ന് അറിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് അറിയുള്ളൂ എന്തെന്ന്, നമ്മൾക്ക് കഴിഞ്ഞ ജന്മങ്ങളുണ്ട്, അടുത്ത ജന്മങ്ങളുണ്ട്, അതില് നമ്മൾ എപ്പോഴും മരിക്കാതെ നിലനിൽക്കുന്നു എന്നുള്ളത്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. ഇപ്പൊ നമ്മളിപ്പോ ഒരു വാടക വീട്ടിലാണല്ലേ നിൽക്കൂ, ആ വാടക വീട് കുറച്ചും കൂടി നല്ല വാടക വീട് വേണം പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾക്ക് സൗകര്യങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ആ വാടക വീട് മാറ്റി വേറൊരു വാടക വീട്ടിലേക്ക് പോകണം. ഓക്കെ, അപ്പൊ ആരെങ്കിലും സങ്കടപ്പെടാറുണ്ടോ? ഹരേ കൃഷ്ണ. ഇല്ല, സങ്കടപ്പെടാറില്ല. കാരണം കുറച്ചും കൂടി നല്ല അവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുപോലെയാണ് നമ്മൾ വാർദ്ധക്യം എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ശരീരം എങ്ങനെയാ ഉണ്ടാവുക? ചുക്കിച്ചുളിഞ്ഞ ഒരു ഉപകാരം ഇല്ലാത്ത മാതിരിയാണ് ഉണ്ടാവുക അല്ലെ? ആ ശരീരത്തിനെ ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് അതിന്റെ ആത്മാവ് കുറച്ചും കൂടി നല്ല ശരീരത്തിലേക്കാണ് പോകുന്നത്. ചെറിയത്, അതായത് ഒരു കുട്ടിയുടെ രൂപത്തിലാണ് പോണത്. പിന്നെ വലുതാവാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട് അല്ലെ? ഒരുപാട് കാലം ജീവിക്കുകയും ചെയ്യാം. അപ്പൊ അത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ അതിനെ കുറിച്ച് പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതാണ് പറയുന്നത്. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തതയുള്ള ആൾ എന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീര പരിണാമങ്ങളെ കുറിച്ച് വ്യാമോഹം ഉണ്ടാവില്ല. നമ്മൾക്ക് ഒരു ആത്മാവുണ്ട്, പരമാത്മാവുണ്ട്. അതുപോലെ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ പ്രകൃതി നശിച്ചു പോകുന്നത്. ആത്മാവിന്റെ പ്രകൃതി എന്താണ്? അത് ഒരിക്കലും നശിക്കുന്നില്ല അല്ലെ? അതുകൊണ്ട് അത് ആത്മീയ പ്രകൃതിയാണ്. ജീവാത്മാവിനെ തുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണത്താൽ അതിനെക്കുറിച്ചുള്ള മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം സ്വീകാര്യമല്ല. അതായത് നമ്മൾക്ക് ആത്മാവുണ്ട് എന്ന് പറഞ്ഞു, ഇനിയിപ്പോ അടുത്ത ജന്മത്തിൽ പോകുമ്പോൾ ഈ ആത്മാവ് പുറത്തു പോകുന്നു. അത് കഷ്ണായിട്ടാണോ? നമ്മൾ മുറിച്ചു കഴിഞ്ഞിട്ട് 2 or 3 ഇതിലേക്ക് മാറ്റാൻ പറ്റുമോ? അങ്ങനെ പറ്റില്ല അല്ലെ? ആത്മാവിനെ മുറിക്കാനൊന്നും സാധിക്കില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഭഗവാനിൽ നിന്ന് നമ്മൾ വന്നതാണെങ്കിലും ഭഗവാനിലേക്ക് തിരിച്ചു പോകും എന്നുള്ള കൺസെപ്റ്റ് തെറ്റാണ് എന്നുള്ളതാണ് അതുകൊണ്ട് ഇവിടെ പറയുന്നത് കേട്ടോ. കാരണം നമ്മളായിട്ട് നിലനിൽക്കുന്നു, നമ്മൾക്ക് ഭഗവാന്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാവും എന്നുള്ളത് കറക്റ്റാണ്. കാരണം ഓരോരുത്തർക്കും ഭഗവാന് തനിയെ കിട്ടും, അത്രയേ ഉള്ളൂ വ്യത്യാസം. പക്ഷെ നമ്മൾ ഭഗവാനാകുന്നില്ല, ഒരിക്കലും നമ്മൾക്ക് ഭഗവാനാകാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കണം.
വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു. നക്ഷത്രങ്ങൾ ജീവാത്മാക്കളെ പോലെയാണ്. പരമാത്മാവിനെയാണെങ്കിൽ സൂര്യനോടോ ചന്ദ്രനോടോ ഉപമിക്കാം. അതാണ് ചെറിയ ചെറിയ പീസസ് മാറി അല്ലെ, ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ, പക്ഷെ നമ്മൾ ഭഗവാനാകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യം സ്ഥിതിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. ഇപ്പൊ എന്താ പറയുന്നത്, നമ്മളുടെ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് ദുഃഖങ്ങൾ, എപ്പോഴും ദുഃഖങ്ങൾ ഉണ്ടാവില്ല, സുഖങ്ങളും ഉണ്ടാവില്ല അല്ലെ. ഒരു സുഖം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ദുഃഖം വരുന്നുള്ളത് ഉറപ്പല്ലേ? ഹരേ കൃഷ്ണ. നമുക്ക് സുഖം ഉണ്ടെങ്കിൽ അതുപോലെ ദുഃഖങ്ങളും ഉണ്ട് അല്ലെ, എല്ലാവർക്കും ഉണ്ട്. ദുഃഖമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എന്നാൽ എപ്പോഴും ദുഃഖം മാത്രമാണോ? എപ്പോഴെങ്കിലും നമുക്ക് സുഖവും കിട്ടും അല്ലെ. അങ്ങനത്തെ സുഖം ദുഃഖം മാറി മാറിയിട്ടാണ് വരിക. അതുപോലെ തന്നെയാണ് നമ്മൾക്ക് എന്താണ് വേനൽക്കാലം, അല്ലെങ്കിൽ മഴക്കാലം, അല്ലെങ്കിൽ ശൈത്യകാലം, ഇതൊക്കെ മാറി മാറി വരുന്നില്ലേ? വരും. അതും നമുക്ക് മാറ്റാൻ പറ്റുമോ? ഇല്ല. ഇതൊന്നും നമുക്ക് മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പൊ ഭഗവാൻ എന്താണ് അർജുനനെ ഉപദേശിക്കുന്നത്? ഇതെല്ലാം ഒരിക്കലും മാറ്റാൻ സാധിക്കില്ല. അതുകൊണ്ട് അതിനെ സഹിക്കാൻ പഠിക്കണം. വേനൽക്കാലത്ത് ചൂട് സഹിക്കാൻ പഠിക്കണം, മഴക്കാലത്ത് തണുപ്പ് സഹിക്കാൻ പറ്റണം അല്ലേ. അതാണ് ഇപ്പൊ നമ്മളുടെ ഈ ഇസ്കോണിലത്തെ ഇങ്ങനത്തെ ഭഗവാൻ നല്ല ഈ സന്യാസിമാര് ഭാരത്തെ ആൾക്കാർ നോക്കൂ, അവരെപ്പോഴും ഒരു AC ഇട്ടിട്ടിലൊക്കെയാണോ നടക്കുന്നത്? അല്ല. ഒരു മരത്തിന്റെ ചൂടാണെങ്കിലും കൂടി അവിടെ കിടന്ന് ഉറങ്ങാനായിട്ട് അവരെ കൊണ്ട് സാധിക്കും, എത്ര ചൂടാണെങ്കിലും അല്ലെ. അതുപോലെ തന്നെ തണുപ്പായാലും അവരൊരിക്കലും ചൂടുവെള്ളം ഉപയോഗിക്കില്ല, തണുത്ത വെള്ളത്തിലാണ് കുളിക്കുക. ഈ പ്രഭുപാദ, അപ്പൊ നമ്മുടെ ഈ പുസ്തകം എഴുതിയത് പ്രഭുപാദരൊക്കെ അമേരിക്കൻ എല്ലാം ഉണ്ടായിരുന്നത് അല്ലെ. അവിടെ എത്ര തണുപ്പുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കും. -4 ഡിഗ്രി 5 ഡിഗ്രി ആ സെന്റിഗ്രേഡ് തണുപ്പുള്ളപ്പോ പോലും 4 മണിക്ക് രാവിലെ എഴുന്നേറ്റ് കുളിക്കും എന്നുള്ളതാണ് ആ തണുത്ത വെള്ളത്തില്. അതെങ്ങനെയാണ് അവർക്ക് സാധിച്ചിരുന്നത്? അവർക്ക് എങ്ങനെയാണ് താങ്ങാൻ സാധിച്ചത്? അവര് ആ ഭഗവാനോടുള്ള ഉറച്ച വിശ്വാസമാണ് അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ എല്ലാം നമ്മൾ എന്ത് ചെയ്യണം? സഹിക്കാൻ പഠിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച 2 പേരുകളും ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. കൗന്ദേയ എന്ന പദം എന്താണ്? കുന്തിയുടെ മകനാണ് അല്ലെ. ഭാരത എന്ന് പറയുന്നത് അച്ഛന്റെ സൈഡിൽ നിന്നാണ്. ഭരത മഹാരാജാവാണ് അവര് മുൻഗാമിയായിട്ടുള്ളത്. ആ ഭരത മഹാരാജാവിന്റെ ഭരണം അത്രയും ഉത്കൃഷ്ടമായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾക്ക് എന്ത് പേര് വന്നത്? ഇന്ത്യക്ക് വന്നത് ഭാരതം എന്നുള്ള പേര് വന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും മഹത്തായിട്ടുള്ള പാരമ്പര്യമാണ് അമ്മയുടെ സൈഡിൽ നിന്നും അച്ഛന്റെ സൈഡിൽ നിന്നും ഉള്ളത്. അപ്പോൾ എല്ലാം സഹിക്കാൻ പഠിക്കണം. എന്താണ് ചെറിയ ചെറിയ കാര്യങ്ങളിൽ അസ്വസ്ഥനാകരുത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. ആ മഹനീയ പൈതൃകം ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. അത് ക്ഷത്രിയ ധർമ്മമാണ്. അപ്പൊ ക്ഷത്രിയ ധർമ്മമാണ്, അതും ധർമ്മയുദ്ധമാണ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യണം, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്ന് പറയുകയാണ് ഭഗവാൻ. ഈ ശ്ലോകം തന്നെയല്ലേ നമ്മൾ എടുത്തത് അല്ലെ. വ്യഥയന്തേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. അലയോ നരോത്തമ, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അങ്ങനെ എല്ലാത്തിലും നമ്മൾക്ക് ഒരുപോലെ കാണാൻ കഴിഞ്ഞാൽ, സുഖത്തിനെയും ദുഃഖത്തെയും ഒരുപോലെ, അപ്പൊ അതിന് വിഷമിക്കാണ്ടിരിക്കുക. നമ്മൾക്ക് ദുഃഖം വരുമ്പോൾ മറ്റുള്ളവരെയും വിഷമിപ്പിക്കാറുണ്ട് അല്ലെ. അപ്പം എന്താണ്, എല്ലാത്തിലും നമ്മൾ മിതത്വം പാലിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എല്ലാവരുടെ അടുത്തും നമ്മൾക്ക് സൗഹാർദ്ദത്തോടു കൂടി പെരുമാറാൻ സാധിക്കുന്നുള്ളതാണ്. നമുക്ക് ദേഷ്യം വരുമ്പോഴാണ് മറ്റുള്ളവരോട് ചിത്തയായിട്ട് പെരുമാറുന്നത്. നമുക്ക് ദേഷ്യം വരുന്നില്ലെങ്കിലോ? എല്ലാത്തിനും തുല്യമായി കാണാൻ കഴിയുന്ന ആള് എപ്പോഴും ബാലൻസ്ഡ് ആയിരിക്കും, എപ്പോഴും ശാന്തനായിരിക്കും. അപ്പൊ അങ്ങനത്തെ ആൾക്കാര് മോക്ഷപ്രാപ്തിക്ക്, ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് അർഹനാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് അർജുനന്. ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിയുന്നവനുമായ ഒരു വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹനാണ് എന്നുള്ളതാണ്. നാസദോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദഹ ഉഭയോരഭി ദൃഷ്ടോന്താസ്ത്വനയോസ്ത്വദർശിഭിഹി. ഇല്ലാത്തതായ ഒന്നിന് നിലനിൽപ്പില്ല, സനാതനമായതിന് നാശവുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരത്രേ. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിനു ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. അപ്പൊ എന്താണ് ഇല്ലാത്തതായ ഒന്നിന്? അതാണ് ഭൗതിക ശരീരം. അത് നമുക്ക് ചോദിക്കാല്ലേ, ഭൗതിക ശരീരം ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് നിരന്തരമല്ലല്ലോ, എപ്പോ വേണമെങ്കിൽ നശിച്ചു പോവാം അല്ലെ. അതാണ്, അതിന് നിലനിൽപ്പില്ല. പിന്നെയോ സനാതനമായത് ഏതാണ്? നമ്മുടെ ഉള്ള ആത്മാവാണ്. ആത്മാവിന് ആരുടെ സ്വഭാവം ഉള്ളത്? ഭഗവാന്റെ സ്വഭാവമാണ് അല്ലെ. ആ ഭഗവാന് എന്താണ്, ഭഗവാന് തുല്യമാണ് നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത്. അത് ഒരിക്കലും നശിക്കുന്നില്ല എന്നുള്ളതാണ് തത്വദർശികൾ പറയുന്നത്. അവർക്കതറിയാം. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസമാണിത്. നമ്മൾക്കറിയാലേ നമ്മുടെ ശരീരം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഭൗതിക ശരീരം. മറന്നുപോയോ? ഹരേ കൃഷ്ണ.
പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് അല്ലെ. അപ്പൊ ആത്മാവ് ശാശ്വതമാണ്, പക്ഷെ ശരീരം മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ശരീരം ശാശ്വതമല്ല, ആത്മാവ് ശാശ്വതമാണ്. അതുപോലെ ശരീരം നിരന്തരമായി മാറിക്കൊണ്ടിരിക്കും, എന്നാൽ ആത്മാവിന് മാറ്റമില്ല. മനസ്സിലാവുണ്ടോ? അജ്ഞാനത്തിന് അടിമപ്പെട്ട പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. പൂജ്യനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ബോധമുദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത ശമിക്കുന്നു. അപ്പൊ എന്താണ് നമ്മള് ഭഗവാനും നമ്മൾ തമ്മിലുള്ള വ്യത്യാസം അറിയണം. ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ. അതുപോലെ തന്നെ നമ്മുടെ യഥാർത്ഥ സ്വരൂപമായ ആത്മാവിന്റെ നാശമില്ല. ജീവാത്മാക്കൾ എന്ന് പറയുന്നത് ഭഗവാന് തുല്യരല്ല എന്നുള്ള ബോധം വരുമ്പോഴാണ് നമ്മളുടെ അജ്ഞത നശിക്കുന്നത്, നമ്മൾക്ക് യഥാർത്ഥ ജ്ഞാനം ലഭിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അവിനാശിതു തദ്വിതീയേന സർവമിതം തദം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കുവാൻ ആർക്കും സാധ്യമല്ല. അപ്പൊ ആത്മാവിനെ നശിപ്പിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. അതെ, പിന്നെ എന്താണ് അതിന്റെ പ്രത്യേകത? ആത്മാവ് ഒരു ഭാഗത്തായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ നമ്മുടെ ശരീരത്തിന്റെ? ഇല്ല. ശരീരത്തിൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന മാതിരിയാണ്. നമുക്ക് എല്ലായിടത്തും ഉണ്ട് അല്ലെ. എവിടെ തൊട്ട് കഴിഞ്ഞാലും നമുക്ക് വേദന അറിയും. ആ ഒരു ബോധം നമുക്ക് ലഭിക്കും അല്ലെ. അതാണ് പറയുന്നത്. അപ്പൊ ശരീരത്തിൽ മൊത്തമായും വ്യാപിച്ചിരിക്കുന്ന മാതിരിയാണ് എന്തുള്ളത്? ആത്മാവുള്ളത്. പക്ഷെ ആത്മാവ് യഥാർത്ഥത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹൃദയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ് ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായ അവവാദം. ഞാൻ എന്നുള്ള ബോധം വരുന്നത് ആത്മാവുള്ളപ്പോഴാണ്. മുടിയിഴത്തുമ്പിന്റെ 10,000-ൽ ഒരംശം മാത്രം വലുപ്പമുള്ള കണക്കറ്റ ജീവാത്മ കണങ്ങളുണ്ട്. അതാണ്. അപ്പൊ ഈ ആത്മാവിന്റെ വലുപ്പം എന്ന് പറയുന്നത് എത്രയാണ്? ഒരു തലമുടി നാരിന്റെ ആ തുമ്പിനെ 10,000 ഭാഗമായിട്ട് വിഭജിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരൊറ്റ മാത്രമാണ് കേട്ടോ. ഇനി ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണമാണ്. അവ നിരവധി ഉണ്ട് താനും. ഇവിടെ എന്താ പറയുന്നത്? പക്ഷെ ഓരോ കോശങ്ങളിലും അതിന്റെ സാന്നിധ്യം ഉണ്ട് ഈ ആത്മാവിന്റെ. അതാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ഓരോ കോശങ്ങളിലും ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ട്. പക്ഷെ അതിന്റെ വലിപ്പം എന്ന് പറയുന്നത് അത്രയും ചെറുതാണ്. അന്തവന്ത ഇമേ ദേഹ നിത്യസ്യോക്ത ശരീരിണക അനാശിനോ അപ്രമേയസ്യ തസ്മാദുദ്യസ്യ ഭാരത. ഈ ഭൗതിക ദേഹത്തിന് നാശമുള്ളൂ. അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തവനുമാണ്. അതുകൊണ്ട് അർജുന നീ യുദ്ധം ചെയ്യുക. അപ്പൊ അർജുനോട് എന്താ പറയുന്നത്? ഈ ആത്മാവ് നശിക്കുന്നില്ല. അപ്പൊ ഈ മുമ്പിൽ നീ കാണുന്ന ഈ എല്ലാവരും ആത്മാക്കളാണ്. അവരുടെ ശരീരം എന്ന് പറയുന്നത് നശിക്കാനുള്ളതാണ്. നീ യുദ്ധം ചെയ്താലും അവരെ നീ കൊന്നില്ലെങ്കിലും വേറൊരാള് ആ ശരീരം നശിക്കും, വേറൊരാള് അവരെ കൊല്ലും. അതുകൊണ്ട് എന്ത് ചെയ്യുക? അതിനെ നശിപ്പിക്കുന്നതിൽ ദുഃഖിക്കേണ്ട. കാരണം ആ ആത്മാവിന് വേറൊരു ശരീരം ലഭിക്കും എന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയാണ്. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെ പുലർത്തിപ്പോരുന്നു അല്ലെ. നമ്മളുടെ ദേഹത്തിന് എപ്പോഴാണ് തേജസ് ഉണ്ടാവുന്നത്? ആ ആത്മാവ് ഉണ്ടാവുന്നത് വരയ്ക്കാണ് നമ്മുടെ എല്ലാ പ്രസരിപ്പും ഉണ്ടാവുന്നത്. ഈ ആത്മാവ് പുറത്തു പോയി കഴിഞ്ഞാൽ എന്തായി? മരിച്ചു കഴിഞ്ഞാൽ എന്താവുന്നത്? ആ ശരീരം കൊണ്ട് പിന്നെ എന്തെങ്കിലും ഉപകാരം ഉണ്ടോ? എത്ര ഭംഗിയുള്ള ആളായാലും, എത്ര ധനമുള്ള ആളാണെന്നുണ്ടെങ്കിലും, എത്ര അലങ്കരിച്ച ദേഹമാണെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ? ഇല്ല അല്ലെ. അതാണ് പറയുന്നത്. ആത്മാവ് ഉള്ള വരയ്ക്കുമാണ് നമ്മൾക്ക് ആ തേജസ് ഉള്ളൂ. യയേനം വേത്തി ഹന്താരം യശ്ചൈനം മന്യദേഹതം ഉഭൗതോ വിജാനീതോ നായം ഹന്തിന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. അതായത് ഒരാളെ കൊല്ലാന്ന് പറയുമ്പോൾ ആത്മാവിനെ കൊല്ലാനായിട്ട് സാധിക്കില്ല. പക്ഷെ എന്തിനാണ്? ആ മേലെയുള്ള ശരീരത്തിനെ മാത്രമാണ് നശിപ്പിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസ എന്ന് വെച്ച് കഴിഞ്ഞിട്ട് എന്നാ പിന്നെ കുഴപ്പമില്ലല്ലോ, നമുക്ക് ആരെ വേണമെങ്കിൽ കൊല്ലാലോ എന്നുള്ള ആറ്റിറ്റ്യൂഡ് വരാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അത് നികൃഷ്ടാണ് അല്ലെ. ഭഗവത് നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണ്. നമ്മൾ പോയി ഒരാളെ കൊന്നു കഴിഞ്ഞാൽ എന്ത് ഉണ്ടാവും? ജയിലിൽ പിടിച്ചിടും അല്ലെ, അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കും. എന്നാൽ അർജുനനാകട്ടെ മതാനുശാസനം അനുസരിച്ചാണ് ഹിംസയിൽ വ്യാപരിച്ചിരിക്കുന്നത്, തന്നിഷ്ടപ്രകാരമല്ല. പക്ഷെ അർജുനൻ യുദ്ധം ചെയ്യാൻ പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ ആജ്ഞയാണ്. ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി ക്ഷത്രിയൻ യുദ്ധം ചെയ്യണം എന്നുള്ളത് ക്ഷത്രിയ ധർമ്മമാണ്. അതുകൊണ്ട് അർജുനന് അതിൽ പാപം വരുന്നില്ല എന്നാണ് പറയുന്നത്. നജായതേ മ്രിയതേ വാ കദാചിൻ നായം ഭൂത്വാ ഭവിതാവാന ഭൂയഃ അജോ നിത്യം ശാശ്വതോയം പുരാണോ നഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, അതുണ്ടായിട്ട് എപ്പോഴും ആത്മാവ് നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഓരോ ശരീരത്തിലും ഒരേ ആത്മാവ് തന്നെയാണ് വ്യത്യസ്ത ശരീരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഭഗവാനെ പോലെ തന്നെ അജനാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ശാശ്വതനാണ്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. കിഴവൻ എന്ന് കരുതപ്പെടുന്ന ഒരാൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം
അല്ലെ? നമ്മളിപ്പോ 50കളിലോ 40കളിലോ 60കളിലോ ഉള്ള ആൾക്കാർ ഉണ്ടാവാം. ഇവിടെ പല ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരുണ്ട് അല്ലെ? പക്ഷെ എന്നാലും നമ്മൾക്ക് തോന്നുന്നുണ്ടോ നമ്മളിപ്പോ മരിക്കാൻ പോവാണ്, ഞാൻ എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾക്ക് നമ്മുടെ ആത്മാവിന് വരുന്നില്ല? നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? നമ്മൾക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ആ ഒരു മനോഭാവം നമ്മൾക്ക് എന്തുകൊണ്ടാണ് കിട്ടുന്നത്? ആത്മാവിന് മാറ്റമില്ലാത്തത് കൊണ്ടാണ്. ശരീരത്തിനനുസരിച്ച് ആത്മാവ് മാറുന്നില്ല അല്ലെ? അതാണ്. ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കുന്നില്ല. പരമാത്മാവും അണുമാത്രനുമായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നു. ഇനി എന്താ പറയുന്നത്? പരമാത്മാവും ജീവാത്മാവും എവിടെയാണുള്ളത്? ഹൃദയത്തില്. നമ്മുടെ ഹൃദയത്തിലാണ് ജീവാത്മാവും, അതോടൊപ്പം ആരുണ്ട്? പരമാത്മാവ്. പരമാത്മാവിന്റെ വലിപ്പം എന്താണ്? നമ്മളുടെ ഒരു എന്താണ് പറയാ, തള്ളവിരൽ എന്ന് പറയില്ലേ, പെരുവിരല, എന്താ പറയാ, തള്ളവിരലും ചെറുവിരലും അതിന്റെ ഇടയിലുള്ള ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, അത്രയും ഡിസ്റ്റൻസ് ആണ് പരമാത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അടുത്ത ദിവസം ക്ലാസ് എടുക്കാം. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഇനി നമ്മളുടെ ഇത് ചെയ്യണല്ലോ, സത്സംഗം ചെയ്യണല്ലോ. അതുകൊണ്ട് വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദയ്ക്ക് ജയ്, പ്രഭാതിക്ക് ജയ്, ഗുരു മഹാരാജിക്ക് ജയ്, ഗൗരി പ്രേമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ നമ്മൾ ഗ്രൂപ്പായിട്ട് തിരിച്ച് എല്ലാവർക്കും അറിയാലോ അല്ലെ? ഹരേ കൃഷ്ണ.